हरे कृष्णा माताजी, प्रणाम माताजी। हरे कृष्णा, प्रणाम माताजी। ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എന്റെ പേര് മണിഭൂഷിത രേവതി ദേവിദാസി. 18 ദിവസം നിങ്ങളോടൊപ്പം ഭഗവത്ഗീത ഓരോ അധ്യായവും പഠിക്കാനായിട്ട് കൂടാണ്. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഒരു പ്രാർത്ഥനയിലൂടെ നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കുളത്തിലെ സൈന്യ നിരീക്ഷണത്തെ കുറിച്ചാണ്. നമ്മൾ 1ാമത്തെ അധ്യായമാണെന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ 18 ദിവസം കൊണ്ട് ഭഗവത്ഗീത 18 അധ്യായത്തെ കുറിച്ചൊരു രൂപരേഖയാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുക. കാരണം ശ്ലോകങ്ങള് 700 ശ്ലോകങ്ങളാണ് ടോട്ടൽ ഉള്ളത്. അപ്പൊ എല്ലാ ശ്ലോകങ്ങളും നമുക്ക് കവർ ചെയ്ത് പോകാൻ സാധിക്കില്ല. അതിന് നമ്മളുടെ ലെവല് 2, 3, 4, 5 എന്ന് പറഞ്ഞ 5 ലെവൽ വരെ നമ്മൾ ഭഗവത്ഗീത പോകുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ലെവലിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു 20-25 ശ്ലോകങ്ങൾ വെച്ച് ഓരോ അധ്യായത്തിന്റെയും ഒരു സമ്മറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 1ാമത്തെ ഓരോ അധ്യായത്തിന്റെയും. അപ്പൊ നമുക്ക് ഭഗവത്ഗീത എന്താന്ന് നമുക്ക് നോക്കാം. ഭഗവത്ഗീതയുടെ വ്യാഖ്യാതാവിനെ കുറിച്ച് നോക്കാം. ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച്, അങ്ങനെയാണ് 1ാമത്തെ അധ്യായത്തിന്റെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ക്ലാസ് ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്ന് കൂടുതൽ വരാനായിട്ട് സാധ്യതയുണ്ട്. നാളെ തൊട്ട് കറക്റ്റ് 1 മണിക്കൂർ കൊണ്ട് തീർക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ക്ലാസ് തുടങ്ങാം നമുക്ക്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ പറയാണ്, നമ്മൾ ക്ലാസ് ഈ ഭഗവത്ഗീത യഥാരൂപം 18 ദിവസത്തെ ഈ ക്ലാസ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നാണ് നമുക്ക് ഈ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മംഗലാപുരം ഇസ്കോണിലെ, ഇസ്കോൺ കേട്ടിട്ടുണ്ടാവാം, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. അതായത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന ഒരു ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഇസ്കോൺ എന്ന് പറയുന്നത്. ഇസ്കോണിലെ രാധാ ഗോവിന്ദ് ടെമ്പിൾ, മംഗലാപുരത്തുള്ള രാധാ ഗോവിന്ദ് ടെമ്പിളിൽ നിന്നാണ് നമുക്ക് ഈ ക്ലാസ്സുകൾ വീട്ടിലിരുന്നു കൊണ്ട് സൂമിലൂടെ ഈ ക്ലാസ്സുകൾ കേൾക്കാനുള്ള ഒരു അവസരം തരുന്നത്. നമുക്ക് പഠിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്തുകൊണ്ട് നമ്മൾ പഠിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട്. നമ്മൾ പാഠ്യവിഷയത്തിൽ നമ്മൾ എടുക്കുന്ന ബുക്ക് ഭഗവത്ഗീത യഥാരൂപത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം തെരഞ്ഞെടുക്കുന്നത്? പിന്നെ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവ് ആരാണ്? അതാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റത്തെ സ്ലൈഡിൽ പറയുന്നത് ഭഗവത്ഗീത യഥാരൂപം. അതേപോലെ ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനുമായിട്ടുള്ള ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ, ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദറാണ് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാതാവ്. അതേപോലെ തന്നെ ഇസ്കോൺ, അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനുമാണ് ആര്? അദ്ദേഹം ദിവ്യ പൂജ്യ ശ്രീമദ്
AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹത്തെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാണ്. അദ്ദേഹം 1896 കൽക്കട്ടയിലാണ് ജനിച്ചത്. ഗൗർ മോഹൻ എന്ന അച്ഛനും രജനി എന്ന അമ്മയുടെയും മകനായിട്ട് ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അച്ഛൻ കൃഷ്ണഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ മകനെയും ആ നിലയില് എന്താ പറയാണ്, ഭക്തിയിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം ആർക്കുണ്ടായിരുന്നു? അച്ഛനുണ്ടായിരുന്നു. അത് ആ ഒരു മാർഗത്തിലോട്ട് മകനെ എത്തിക്കാനായിട്ട് ഉയർന്നു വരണമെന്ന് അദ്ദേഹം വളരെയധികം ആഗ്രഹിച്ചിരുന്നു. മകനും അതേപോലെ തന്നെയായിരുന്നു. സ്വാഭാവികമായിട്ട് വീട്ടില് അച്ഛനും അമ്മയ്ക്കും ഭക്തിയുണ്ട്, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ കുട്ടികളും അത് കണ്ടു പഠിക്കും. ആ രീതിയിൽ തന്നെ കുട്ടിയായിരിക്കുമ്പോ തന്നെ ശ്രീല പ്രഭുപാദർ, അഭയചരൺ എന്നായിരുന്നു കുട്ടിയായിരുന്ന സമയത്ത് പേര്. ആ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാനെ കുറിച്ചും അറിയാനായിട്ട് അതിയായ ആഗ്രഹമുള്ളൊരു കുട്ടിയായിരുന്നു. കളിക്കാനായിട്ട് കുട്ടികൾ കളിക്കുന്ന സാധാരണ കളികളൊന്നല്ല കളിച്ചിരുന്നത്. രഥോത്സവം, ഒറീസ ജഗന്നാഥപുരിയിലെ ഈ രഥോത്സവം വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ്. അതേപോലെ അതിന്റെ ഒരു മുന്നോടി എന്നല്ല, നമുക്ക് അതേപോലെ തന്നെ ഒരു ഉത്സവമായിട്ട് ഈ രഥയാത്ര കൽക്കട്ടയിൽ നടന്നിരുന്നു. ഈ രഥയാത്ര കണ്ട് ഈ കുട്ടിക്കും രഥം വേണമെന്ന് പറഞ്ഞ് അച്ഛനോട് വാശി പിടിച്ച് ചെറിയൊരു രഥം ഉണ്ടാക്കി രഥയാത്ര നടത്താം. കുട്ടിയായിരുന്ന സമയത്താണ് ഇതേപോലെ രഥയാത്ര പോലുള്ള കളികൾ. അതിലാണ് ആ കുട്ടിയുടെ സന്തോഷം, ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനത്തെ കളികളിലാണ് ചെറുപ്പത്തിലെ തൊട്ട് ഏർപ്പെട്ടിരുന്നത് ശ്രീല പ്രഭുപാദർ. അതായത് അഭയചരൺ എന്നായിരുന്നു പേര്. അദ്ദേഹം ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നീട് ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമികളെ കണ്ടുമുട്ടി അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വൈദിക വിജ്ഞാനം പ്രചരിപ്പിക്കുന്നത് ജീവിതത്തിന്റെ ലക്ഷ്യമാക്കി മാറ്റാണ് ചെയ്യുന്നത്. പിന്നെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവത്ഗീത, ഭാഗവതം മുതലായിട്ടുള്ള ഈ ഗ്രന്ഥങ്ങൾ ഇംഗ്ലീഷിലേക്ക് വ്യാഖ്യാനം ചെയ്തു. അതേപോലെ തന്നെ ഒരു ദ്വൈവാരിക ബാക്ക് ടു ഗോഡ് ഹെൽത്ത് എന്ന് പറഞ്ഞ ഒരു ദ്വൈവാരിക തുടങ്ങുകയും ചെയ്തു. പിന്നീട് ഗുരുവിന്റെ ആഗ്രഹപ്രകാരം പൂർത്തീകരിക്കാനായിട്ട്, ആ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട്, നമ്മൾ പറഞ്ഞു കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഗുരു പറഞ്ഞൊരു നിർദ്ദേശം. അതിനു വേണ്ടിയിട്ട് അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോവുകയും ജലദൂത എന്ന് പറഞ്ഞൊരു കപ്പലിലാണ് അദ്ദേഹം യാത്രയായത്. ആ കപ്പലിലൂടെ അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയി അവിടെയുള്ള ഹിപ്പികളെ പോലുള്ള, അതായത് ഭക്തി എന്ന് എന്താന്ന് പോലും അറിയാത്ത ഒരു കൂട്ടം ജനങ്ങളെ എന്തിലേക്ക് കൊണ്ടുവരാണ്, കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് വളരെയധികം പ്രയത്നിച്ച് വന്നൊരു വ്യക്തിയായിരുന്നു, ഒരു മഹാനായിരുന്നു ശ്രീല പ്രഭുപാദർ. അതിനുശേഷം ജൂലൈ മാസത്തില് ഇസ്കോൺ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്ന ഇസ്കോൺ സ്ഥാപിച്ചു. അതിന്റെ കീഴിൽ കുറെ ക്ഷേത്രങ്ങളും കുറെ വിദ്യാലയങ്ങളും മറ്റു സ്ഥാപനങ്ങളൊക്കെ രൂപം കൊണ്ട്, പിന്നെ ഗ്രന്ഥങ്ങൾ മാത്രം എന്താ പറയാ പ്രസിദ്ധീകരിക്കാനായിട്ട്, പുസ്തകങ്ങളുടെ മാത്രം പ്രസിദ്ധീകരണത്തിനായിട്ട് ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് സ്ഥാപിച്ചു. സ്വന്തം ജീവിതം ഭഗവാന്റെ എന്താ പറയാ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി ഒഴിഞ്ഞുവെച്ച ആ ഒരു വ്യക്തിത്വം 1977 നവംബർ 14 ഇഹലീല അവസാനിപ്പിക്കുക ചെയ്യുന്നത്. അങ്ങനെ ശ്രീല പ്രഭുപാദർ പ്രായത്തിൽ വളരെയധികം വയസ്സായതിനു ശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് തുടങ്ങിയത്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രയത്നം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഭഗവത്ഗീത യഥാരൂപം നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നതും. കൃഷ്ണാവബോധം ഇന്ന് ഇസ്കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ലോകത്തിന്റെ ഏതൊരു ഭാഗത്തും നോക്കി കഴിഞ്ഞാൽ ഇസ്കോൺ എല്ലായിടവും അത്രയും പ്രചാരത്തിലുള്ളതാണ്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ ഒരു ഭക്ത സംഘടനയുടെ ലക്ഷ്യം. ഭഗവത്ഗീത യഥാരൂപം എല്ലാവരിലേക്കും എത്തിക്കുക, ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു സംഘടനയിലൂടെ എല്ലാ ഭക്തരും ആഗ്രഹിക്കുന്നതും ചെയ്തു വരുന്നത്. പ്രചരിപ്പിക്കുക, ഭഗവത്ഗീത പ്രചരിപ്പിക്കുക, ഭഗവാന്റെ വാണി പ്രചരിപ്പിക്കുക എന്നുള്ള. അപ്പോ അദ്ദേഹം കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് കപ്പലിൽ പോയി എന്ന് പറഞ്ഞത് കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ ഒരു ശിലാഫലകം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ശ്രീ രാധാഗോവിന്ദനാണ്. നമ്മൾ പറഞ്ഞു ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നാണ് നമുക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടുത്തെ ആരാധന, അവിടുത്തെ വിഗ്രഹമാണിത്, അവിടുത്തെ അഡ്രസ്സാണ്. നമുക്ക് ഈ ക്ലാസ്സുകൾ നൽകുന്നത് അമ്പലത്തിന്റെ പ്രസിഡന്റ്, ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജിയാണ്. നമ്മളെ ഗുരുപരമ്പരയാണ് ഇത് പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ നാമനിഷ്ഠ ഏറ്റവും താഴെ കാണുന്നതാണ് മാംഗ്ലൂർ ഇസ്കോൺ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജി. അദ്ദേഹത്തിന്റെ ഗുരു ആണ് ജയപതാക സ്വാമി മഹാരാജ്. അദ്ദേഹമാണ് ഇപ്പൊ ഇസ്കോണിന്റെ മെയിൻ ആയിട്ടുള്ള സ്ഥലം, ഓഫീസ് എന്ന് പറയുന്ന കൽക്കട്ടയിലെ മായാപൂർ എന്നൊരു സ്ഥലത്താണ്. അവിടെയാണ് ഉള്ളത്.
ജയപതാക സ്വാമി മഹാരാജ്, അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പറഞ്ഞു, നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത് ഭഗവത്ഗീത യഥാരൂപം. ഭഗവത്ഗീതയുടെ പല വേർഷൻ പല രീതിയിലും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തന്നെ തിരഞ്ഞെടുക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഭഗവത്ഗീത യഥാരൂപത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല്, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ അതേപടി യാതൊരു കലർപ്പുമില്ലാതെ ഭഗവാന്റെ നേരിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ ഒരു വ്യത്യാസവും ഇല്ലാതെ പ്രതിപാദിച്ചിരിക്കുന്നതാണ് എന്ത്, ഭഗവത്ഗീത യഥാരൂപം. അതാണ് അതിന്റെ പ്രത്യേകത പറയുന്നത്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ ഭഗവാന്റെ ആശയങ്ങൾ അതിൽ യാതൊരു വിധത്തിലുള്ള കലർപ്പുകളും ഇല്ലാതെ നമ്മളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്തിന്റെ ലക്ഷ്യം, ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ലക്ഷ്യം. അപ്പോ നമ്മൾ 4 തരത്തിലുള്ള വൈഷ്ണവ പരമ്പരകൾ നിലവിൽ പറയുന്നുണ്ട്. നമ്മള് 4 തരത്തില് നമ്മൾ ഫോളോ ചെയ്യുന്നത്, ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പരയാണ്. 4 തരത്തിലുള്ള സമ്പ്രദായങ്ങളുണ്ട്. ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. ശ്രീ സമ്പ്രദായം ലക്ഷ്മി ദേവിയിലൂടെ വരുന്നത്, രുദ്ര സമ്പ്രദായം ശിവനൂരിലൂടെ വരുന്നത്, പിന്നെ കുമാര സമ്പ്രദായം 4 കുമാരന്മാരിലൂടെ, 4ാമത്തെ ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പര ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി മധ്വാചാര്യരിലൂടെ അങ്ങനെ പോകുന്ന ഒരു പരമ്പര. അപ്പൊ ഈ 4 പരമ്പരയിലൂടെ വൈഷ്ണവരുടെ 4 പരമ്പരകളാണ് അതില് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പരയാണ്. ഈ ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പരയില് നമ്മൾ എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്കോൺ ഫോളോ ചെയ്ത് വരുന്നത് ഈ ഒരു പരമ്പരയാണ് മാത്രം. പക്ഷെ എല്ലാത്തിന്റെയും അൾട്ടിമേറ്റ് ലക്ഷ്യം എവിടേക്ക് എത്തുന്നത്, എല്ലാവരും ഭഗവാനിലേക്ക് തന്നെ എത്താനുള്ളതാണ്. ഏത് പരമ്പരയിൽ കൂടെ പോയാലും എത്തുന്നത് ഒന്നിലേക്കാണ്. പക്ഷെ നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പരയാണ്. അതിനൊരു ഇവിടെ നമ്മൾ എന്തുകൊണ്ട് യഥാരൂപം എന്നുള്ളതിന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊരു എക്സാമ്പിൾ പിക്ചർ കൊടുത്തിരിക്കുന്നത് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് ഇലക്ട്രിസിറ്റി വേണം, അതുപോലെ തന്നെ അതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ചാർജറും വേണം. അപ്പോൾ ആ ഒരു ചാർജർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് കറക്റ്റ് ആയിട്ട് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് നമുക്ക് ഭഗവത്ഗീത യഥാരൂപം. ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടി നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം, മറ്റുള്ള ബുക്കുകളിൽ ചിലപ്പോൾ എന്തായിരിക്കും എല്ലാവരും അവരവരുടെ രീതിയിൽ അതിലെന്തെങ്കിലും കൂടുതൽ എഴുതി ചേർക്കുകയൊക്കെ ചെയ്ത് നമ്മളുടേതായ ഒരു ക്രിയേഷൻ അവിടെ സംഭവിക്കും. പക്ഷെ ഇതെന്താണ്, ഇതിൽ ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് യാതൊരു കലർപ്പുമില്ലാതെ അതേപടിതാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഈ ഗുരുപരമ്പരയിലൂടെയാണ് അത് വരുന്നത്. കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഗുരുപരമ്പരയിലൂടെയാണ് നമുക്കിത് പറഞ്ഞു തരുന്നത്. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് നാരദ മഹർഷിക്ക് അങ്ങനെ ആ ഒരു ഓർഡറിലാണ് പോയി വരുന്നത്. അപ്പൊ നമ്മളിത് നോക്കി കഴിഞ്ഞാൽ നമ്മളത് വരുന്നുണ്ട് അധ്യായത്തില്. അപ്പൊ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാൻ സാധിക്കും നമുക്ക് ആ ഒരു പരമ്പരയിൽ കൂടി. അപ്പൊ നമ്മൾ ഇതിന്റെ ഫസ്റ്റ് നമ്മളിപ്പോ പറഞ്ഞ ഈ ഗുരുവിൽ കൂടെ നമ്മൾ നോക്കി മേലേക്ക് പോയാൽ നമുക്ക് ആരെ കാണാൻ സാധിക്കും, ഭഗവാൻ കൃഷ്ണനിലേക്കാണ് നമ്മൾ എത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പര, അതായത് ഗുരുപരമ്പരയിൽ നിന്ന് മാത്രമേ നമ്മൾ ഭഗവത്ഗീത പഠിക്കാനായിട്ട് പാടുള്ളൂ എന്ന് പറയുന്നത്. ഇനി ഭഗവത്ഗീത പഠിക്കുന്ന ഒരു വ്യക്തിയുടെ യോഗ്യതകൾ എന്തൊക്കെയാണ് പറയുന്നത്. ഭഗവത്ഗീത പഠിക്കാനായിട്ട് ഉള്ള ഒരു വ്യക്തിയുടെ യോഗ്യതകൾ: അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ ഭഗവത്ഗീത നന്നായിട്ട് പഠിക്കണമെങ്കിൽ എങ്ങനെയുള്ളവർക്ക് മാത്രമേ പഠിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നത്, ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം, ഉറ്റമിത്രമായിരിക്കണം. അപ്പൊ ഭഗവാന്റെ ശിഷ്യനും ഭക്തനും ഉറ്റമിത്രവുമായി കഴിഞ്ഞാൽ അവർക്കായിരിക്കും എന്ത് സാധിക്കുക, ഭഗവത്ഗീത നന്നായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുക. അപ്പൊ നമുക്ക് തോന്നാം നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരാണ്, നമ്മൾ ഭഗവാനെ മിത്രമാക്കാനായിട്ട് നമുക്ക് ശിഷ്യൻ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ ശിഷ്യത്വം ഭഗവാൻ എങ്ങനെയാ സ്വീകരിക്കുക, ഭഗവാന്റെ ഗുരുവിന്റെ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, ഗുരു എന്താണോ പറയുന്നത് അത് അതേപടി അനുസരിക്കുന്നവരായിരിക്കും ശിഷ്യര്, ഗുരുവിൽ വിശ്വാസമുള്ളവരായിരിക്കും ശിഷ്യന്മാർ, അല്ലെ? അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ എന്ത് വേണം, നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. അതാണ് നമ്മൾ അവിടെ പറയുന്നത്. ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക, ശിഷ്യനായിരിക്കുക എന്ന് പറഞ്ഞെങ്കിൽ ഒരു ശിഷ്യൻ എപ്പോഴും ഗുരു എന്താണോ പറയുന്നത് അത് കേട്ട് അത് അനുസരിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ശിഷ്യൻ. അപ്പൊ ആ ഒരു ക്വാളിറ്റിയാണ് നമ്മൾ അവിടെ പറയുന്നത്. അപ്പൊ ഭഗവാനിൽ വിശ്വസിക്കുക, ഭഗവാന്റെ ഉറ്റമിത്രമായിരിക്കുക, ഈ 3 ഗുണങ്ങളും ഉള്ളവർക്ക് എന്താണ്, ഭഗവത്ഗീത നന്നായിട്ട് ഗ്രഹിക്കാൻ കഴിയും. പഠിക്കാൻ എന്നല്ല പറയുന്നത്, ഗ്രഹിക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർക്ക് 3. ഭഗവത്ഗീത മനസ്സിലാക്കണമെങ്കിൽ ഈ 3 ഗുണങ്ങൾ നമുക്കുണ്ടെങ്കിൽ നമുക്കത് അത്രയും ഗ്രഹിക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നു.
ഇനി ഭഗവത്ഗീത എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതെങ്ങനെയാണ്? ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയം അനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശം അനുസരിച്ചോ വിശ്വകരന്റെ ഉപദേശങ്ങൾക്കനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അതുപോലെ ഭഗവത്ഗീതയും ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീത ഉപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? ഗീത ഉപദേശിക്കുന്നവന്റെ ആജ്ഞാനുസരണമാണ്. അപ്പൊ ഭഗവത്ഗീത സ്വീകരിക്കേണ്ടതിന് അതിനൊരു എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നത്, നമ്മളെ ഒരു ഡോക്ടറെ അടുത്ത്, നമുക്കൊരു അസുഖം വന്ന ഒരു ഡോക്ടറെ അടുത്ത് മരുന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ പറയുന്ന നിർദ്ദേശം അനുസരിച്ചായിരിക്കും നമ്മൾ അതിലെ മരുന്ന് കഴിക്കേണ്ടത്. അതല്ലാതെ നമ്മളുടെ ഫ്രണ്ട്സ് പറയുന്നതോ ബന്ധുക്കൾ പറയുന്നത് അനുസരിച്ച് നമുക്ക് ആ മരുന്ന് കഴിച്ചാൽ ആ അസുഖം മാറുന്നില്ല നമ്മളുടെ. അപ്പൊ അതേപോലെ തന്നെ ഭഗവത്ഗീതയുടെ ഉപദേശകൻ ആരാണോ, നമ്മളുടെ ഗുരു ആരാണോ, ആ ഗുരു പറയുന്നത് അനുസരിച്ചാണ് നമ്മൾ എന്ത് സ്വീകരിക്കേണ്ടത്? ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത്. അല്ലാതെ നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാനോ സ്വീകരിക്കാനോ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീതയിൽ ഓരോ അധ്യായത്തിലും എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് ഓരോ താളിലും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മള് ഭഗവത്ഗീത മനസ്സിലാക്കുമ്പോ ആ ഭഗവത്ഗീത ആരാണ് ഉപദേശിച്ചത്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതേ രീതിയിലായിരിക്കണം പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ എന്താണോ പറഞ്ഞത് അതേപടി സ്വീകരിക്കാനായിട്ട് ഒരു ഗുരുവിലൂടെ അത് സ്വീകരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലാണ്. അപ്പൊ ഭഗവത്ഗീതയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് പറയാണ്. ഭഗവത്ഗീത എന്ന് പറഞ്ഞ എന്താണ്? മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണ്. ഇപ്പൊ നമുക്ക് മാർക്കറ്റിൽ പല സാധനങ്ങളും നമുക്ക് മേടിക്കാനായിട്ട് കിട്ടൂലേ? ആ എന്തൊരു പ്രൊഡക്റ്റ് നമ്മൾ മേടിച്ചാലും അതിനൊക്കെ നമുക്ക് എന്ത് കിട്ടും? ഒരു മാനുവൽ കിട്ടും. അത് യൂസർ മാനുവൽ നമുക്ക് കിട്ടാറുണ്ട്. എന്തൊരു വസ്തു മേടിക്കുമ്പോൾ അതിന്റെ ഒപ്പം നമുക്കൊരു യൂസർ മാനുവൽ ഉണ്ടാവും. നമ്മൾ അത് നോക്കിയിട്ടാണ് ആ പ്രൊഡക്റ്റ് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മള് ഭഗവാൻ തന്നിരിക്കുന്ന ഒരു ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ നമ്മളെ മനുഷ്യ ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നെല്ലാം നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു ലൈഫ് മാനുവൽ ആണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് എന്ത്? ഭഗവത്ഗീത. കാരണം നമ്മളെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നതിനെ കുറിച്ച് ഭഗവത്ഗീതയിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് പ്രാക്ടിക്കലാക്കി നമ്മൾ പഠിച്ച് അത് പ്രാക്ടിക്കലാക്കി കഴിഞ്ഞാലാണ് അതിന്റെ ആ ഒരു എന്താ പറയുക കറക്റ്റ് ആയിട്ട് നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് നമുക്കത് പ്രാക്ടിക്കൽ ആക്കാം. ഭഗവത്ഗീത വായിച്ച് പഠിച്ചാൽ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അത് നമ്മൾ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ആക്കുകയും കൂടി വേണം. എങ്കിലാണ് നമ്മളെ ജീവിതം എന്താകുന്നുള്ളൂ? പരിപൂർണമാകുന്നുള്ളൂ. അപ്പോ ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. ആകെ 18 അധ്യായങ്ങള്, അതില് 700 ശ്ലോകങ്ങൾ, എല്ലാവർക്കും കൂടിയിട്ട് 700 ശ്ലോകങ്ങളുണ്ട്, 18 അധ്യായങ്ങളുണ്ട്. ഈ 18 അധ്യായത്തിനെ 3ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ 6 അധ്യായങ്ങളെ കർമ്മയോഗം, 3 യോഗത്തിലാണ് പറഞ്ഞത്. അപ്പൊ 3 യോഗങ്ങളായിട്ട് പറയാണ്. ഒന്ന് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. അപ്പൊ ആദ്യത്തെ 6 അധ്യായങ്ങളെ കർമ്മയോഗം എന്ന് പറയുന്നു, മധ്യത്തിലുള്ള 6 അധ്യായത്തിനെ ഭക്തിയോഗം എന്നും അവസാനത്തെ 6 അധ്യായങ്ങളെ ജ്ഞാനയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്. ആ 18 അധ്യായങ്ങളിലായിട്ട് 700 ശ്ലോകങ്ങളാണുള്ളത്. ആ 700 ശ്ലോകങ്ങളില് അപ്പൊ ആദ്യത്തെ 6 അധ്യായത്തിനെ നമ്മൾ കർമ്മയോഗം, അപ്പൊ ആദ്യത്തെ ഒരു പാർട്ട് കർമ്മയോഗമാണ്, 6 അധ്യായം വരുന്ന. സെക്കൻഡ് പാർട്ട് 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. അങ്ങനെയാണ് നമ്മൾ ഭഗവത്ഗീതനെ തിരിച്ചിരിക്കുന്നത്. അത് 3 3 6 6 6ആയിട്ട് 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഇനി ഭഗവത്ഗീതനെ കമ്പയർ ചെയ്യാണ്. എങ്ങനെയാണ്? ഭഗവത്ഗീത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അതായത് സൂര്യനായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഭഗവത്ഗീത ഒരു സൂര്യനെ പോലെയാണെന്നാ പറയുന്നത്. ഇപ്പൊ ഒരു ടോർച്ചിന്റെ വെളിച്ചം എങ്ങനെയാണ്? നമുക്ക് ആ ഒരു നിശ്ചിതമായിട്ടുള്ള ആ ഒരു എന്താ പറയാ, ഒരു എവിടേക്കാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത് അവിടേക്ക് മാത്രമേ അതിന്റെ പ്രകാശം കിട്ടുള്ളൂ, ഒരു ടോർച്ചിന്റെ വെളിച്ചാണെങ്കിൽ. പക്ഷെ ഭഗവത്ഗീത സൂര്യനെ പോലെ, പ്രപഞ്ചം മുഴുവൻ സൂര്യൻ പ്രകാശം തരുന്നത് പോലെ നമ്മളെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കാണ്?
ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അപ്പോ ഭഗവത്ഗീത ഒരു സൂര്യനെ പോലെയാണെന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങളെ കുറിച്ചാണ് ഭഗവത്ഗീതയിൽ മെയിൻ ആയിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ജീവാത്മാവിനെ കുറിച്ച് പറയുന്നു, ഭഗവാനെ കുറിച്ച് പറയുന്നു, ജീവാത്മാവിനെ കുറിച്ച്. ഭഗവാനെ നമുക്കറിയാം, പരമദിവ്യാത്മ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച്. ജീവാത്മാവ് അതായത് നമ്മളെ കുറിച്ച്, ഭൗതിക പ്രകൃതി, ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് പറയുന്നു, കാലത്തെ കുറിച്ച് പറയുന്നു, കർമ്മത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെ 5 കാര്യങ്ങളാണ് ഇതില് ചർച്ച ചെയ്യപ്പെടുന്നത്. ഭഗവത്ഗീതയില് 5 വിഷയങ്ങളെ കുറിച്ച് പറയുന്നത്. ഏതൊക്കെയാണെന്ന് പറഞ്ഞത് ഇപ്പൊ തന്നെ നമ്മൾ ഈ പറഞ്ഞതാണ്. ഭൗതിക ഏതാണ്? ഭഗവത്ഗീതയിൽ പരമദിവ്യ നിയന്താവായ ഈശ്വരനെ കുറിച്ച്, നിയന്ത്രിത ജീവസത്തകളായ ജീവാത്മാർ അതായത് നമ്മൾ ജീവാത്മാക്കളെ കുറിച്ച്, വിഷയമാകുന്ന പ്രകൃതി ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കാലം പ്രപഞ്ചാസ്തിത്വത്തിന്റെ കാലയളവ് അതല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയുടെ പ്രകടനകാലം, കാലത്തെ പിന്നെ കർമ്മത്തെ കുറിച്ച്. കർമ്മം എന്ന് വെച്ചാൽ നമ്മളുടെയൊക്കെ പ്രവൃത്തി. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് ആത്മാക്കൾ അതായത് നമ്മളെയാണ് പറയുന്നത് ജീവാത്മാവ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ഇനി ഗീതാ മഹാത്മ്യം. ഇപ്പൊ ഭഗവത്ഗീത നമ്മൾ ഓതറെ കുറിച്ച് പഠിച്ചു, ഭഗവത്ഗീതയിൽ എന്തൊക്കെയാണ് പറയുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഗീതാ മഹാത്മ്യം. ഭഗവത്ഗീതയുടെ മഹാത്മ്യം എന്താണ്? നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നതിന് മുന്നേ അതിന്റെ പ്രത്യേകതകൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ ആ ബുക്കിലോട്ട് പഠിക്കാനായിട്ട് കിടക്കാൻ. കാരണം നമ്മൾ എന്തൊരു പുസ്തകം മേടിക്കുമ്പോഴും നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യുക? അതിന്റെ ആമുഖം നോക്കൂല, അതിന്റെ ഫ്രണ്ടില് നമ്മൾ ഇൻട്രൊഡക്ഷൻ എന്താന്ന് നോക്കും, ആ ബുക്ക് എഴുതിയിരിക്കുന്ന വ്യക്തിയെ കുറിച്ച് നോക്കും. അതിനൊക്കെ ശേഷമാണ് നമ്മൾ ആ ബുക്കിലോട്ട് കടക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നതിന് മുൻപ് ഇപ്പൊ നമ്മള് വ്യാഖ്യാതാവിനെ കുറിച്ച്, ശ്രീല പ്രഭുപാദരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അതിന് ഭഗവത്ഗീതയിൽ എന്താണ്, അതില് എന്തൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഇനി ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ച് പറയാം. അതിനുശേഷം നമുക്ക് അധ്യായത്തിലോട്ട് കടക്കാം. ഭഗവത്ഗീത മഹാത്മ്യം. ശങ്കരാചാര്യരാണ് ഭഗവത്ഗീത മഹാത്മ്യം രചിച്ചിരിക്കുന്നത്. ഫസ്റ്റത്തെ മഹാത്മ്യം പറയുന്നത്, ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യപ്പഠേത് പ്രയതഃ പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദിവർജിതാഹ. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവത്ഗീത മഹാത്മ്യത്തില് ഒന്നാമത്തെ മഹാത്മ്യം എന്താ പറയുന്നത്? ഭഗവത്ഗീത ഒരു അതീന്ദ്രിയമായിട്ടുള്ള സാഹിത്യമാണെന്ന് പറഞ്ഞ. ഭഗവത്ഗീത അതീന്ദ്രിയം എന്ന് പറഞ്ഞ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്ത്. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒരു നമ്പറിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. 6 മണിയുടെ ക്ലാസ്സിലേക്കുള്ളതാണ്, ലിങ്ക് വന്നില്ല എന്ന് പറഞ്ഞു. ഞാനിപ്പോ മാതാജിക്ക് ആ നമ്പർ വിട്ടിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഫസ്റ്റത്തെ എന്താ പറയുന്നത്? ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണെന്നാ പറയണത്. അതായത് നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക്, അതീന്ദ്രിയം എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നതിന്റെ അപ്പുറത്ത് അങ്ങനത്തെ ഒരു സാഹിത്യമാണ് എന്ത്? ഭഗവത്ഗീത. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ, ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അത് വളരെ ശ്രദ്ധയോടുകൂടി ഒരു ഗുരുവിലൂടെ വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ, നമുക്ക് വായിച്ചാൽ മാത്രമേ ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് അപ്പൊ എന്താ പറയുക, ആ ഭഗവത്ഗീത
നിർദ്ദേശങ്ങൾ, ഭഗവത്ഗീതയിലെ നിർദ്ദേശങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകാൻ സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തരാകാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവത്ഗീതയുടെ ഫസ്റ്റത്തെ മഹാത്മ്യത്തിൽ പറയണത്, ജീവിതത്തിലെ ഭഗവത്ഗീത നമ്മൾ യഥാരീതിയിൽ നമ്മൾ പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും അതുപോലെ തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭയങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാനായിട്ട് എന്തുകൊണ്ട് സാധിക്കാണ്? ഭഗവത്ഗീത പഠനം കൊണ്ട് സാധിക്കാണ്. പിന്നെ ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. പിന്നെ ധർമ്മശാസ്ത്രങ്ങൾ, ഈ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ സംശയത്തോടെയാണ് വീക്ഷിക്കുന്നതെങ്കിൽ ഇതൊക്കെ ശരിയാണോ, സത്യമാണോ, ഭഗവാൻ പറഞ്ഞിരിക്കുന്നതാണോ, ഭഗവാനിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഒരിക്കലും എന്ത് കിട്ടുന്നില്ല? അങ്ങനെയുള്ള അവിശ്വാസികൾക്ക് ഒരിക്കലും ഈശ്വര അവബോധം, ഈശ്വരനെ കുറിച്ചുള്ള ഒരു അവബോധം ലഭിക്കുന്നില്ല. അവർക്ക് ആ ഒരു കാരുണ്യം അവർക്ക് കിട്ടുന്നില്ല. രണ്ടാമത്തെ മഹാത്മ്യം പറയുന്നു, ഗീതാധേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മുന്നേ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലങ്ങൾ മുഴുവൻ എന്തായി പോകാണ്? ഇല്ലാതാവാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്താണ്? ആ പാപങ്ങളുടെ ഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല, അയാൾക്ക് അത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഭഗവത്ഗീത ആത്മാർത്ഥമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം അവരുടെ അടുത്ത് വരാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് സംഭവിക്കാണ്? നമ്മൾ ചെയ്തിട്ടുള്ള മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല അവരെ. അടുത്തെന്താ പറയണ? ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷാപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഭഗവത്ഗീതേനെ ഗംഗയായിട്ട് കമ്പയർ ചെയ്യാണ്. ഗംഗാനദി നമുക്ക് അറിയാവുന്നതാണ് അല്ലെ, എല്ലാവരെയും പവിത്രീകരിക്കുന്ന ആ ഗംഗാനദിയായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ മുഖത്തിൽ നിന്ന് വരുന്നതാണ് എന്ത്? ഭഗവത്ഗീത. ഭഗവാന്റെ വാണിയാണ്, ഭഗവാനാണ് ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത്, ഭഗവാന്റെ വാണിയാണ്. അപ്പൊ ഭഗവത്ഗീത ഭഗവാന്റെ മുഖത്തു നിന്ന് വന്നതാണെങ്കിൽ ഗംഗ ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പാദവും മുഖവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലെങ്കിലും ഒരു പഠനത്തിലൂടെ കമ്പാരിസൺ ചെയ്തു വരുമ്പോ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രാധാന്യമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഗംഗാജലത്തെക്കാൾ കുറച്ചുകൂടി പ്രാധാന്യം എന്തിനു കൊടുക്കുന്നുണ്ട്? ഭഗവത്ഗീതയ്ക്ക് കൊടുക്കുന്നുണ്ട്. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃതസ്നാനം സംസാരാമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അപ്പൊ നമ്മൾ നിത്യവും കുളിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ശരീരം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഭഗവത്ഗീതയാകുന്ന ജലത്തില് നമ്മൾ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളെയും നശിപ്പിക്കാനായിട്ട്, മാറ്റിക്കളയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളെ ഭൗതികമായ ജീവിതത്തിലുള്ള എല്ലാ മാലിന്യങ്ങളെയും ഇല്ലാതാക്കാൻ ഒരു ദിവസം ഒരിക്കലെങ്കിലും സ്നാനം ചെയ്താൽ എന്നാ പറയുന്നത്. അപ്പൊ ഡെയിലി ഭഗവത്ഗീത വായിക്കുകയാണെങ്കിൽ എന്താണ്? നമ്മളെ ജീവിതം പരിപൂർണമാകാണ്. നമ്മളുടെ ജീവിതത്തിൽ എല്ലാ അഴുക്കുകളും അതേപോലെ അത് നശിച്ചു പോകാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ നമുക്ക് ലാസ്റ്റ് പറയാം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാത് നിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകിയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. മാത്രവുമല്ല പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പൊ എന്താ ഭഗവത്ഗീത? നമ്മൾ പറഞ്ഞു ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉപദേശിക്കപ്പെട്ടതായതുകൊണ്ടും ആ
ഈ ഒരു സാഹിത്യം, ഈ ഒരു ഭഗവത്ഗീത അല്ലാതെ വേറൊരു ബുക്ക് നമുക്ക് പഠിക്കേണ്ടത് ആവശ്യമില്ല. കാരണം എല്ലാ വേദങ്ങളുടെയും എല്ലാ ഉപനിഷത്തുകളുടെയും സർവസ്വമാണ് എന്ത് ഭഗവത്ഗീത. ഈ ഒരു ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി, മറ്റെല്ലാ ഗ്രന്ഥങ്ങളും പഠിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഈ ഒരു ഗ്രന്ഥം മാത്രം മതി ഭഗവത്ഗീത. അത് എല്ലാ വേദ സാഹിത്യങ്ങളുടെയും സർവസ്വമാണ്. അപ്പൊ വേറൊരു ഗ്രന്ഥം നമുക്ക് പഠിക്കേണ്ടതും വായിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമുക്ക് ഏതൊരു ഗ്രന്ഥം മാത്രം അറിഞ്ഞാൽ മതി, ഭഗവത്ഗീത മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താതി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ. മഹാഭാരതത്തിന്റെ സാരാമൃതം എത്രേ ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണത്. ഗീത മഹാത്മ്യത്തിൽ പറഞ്ഞ എന്താണ്, ഇപ്പൊ ഗംഗാജലം പാനം ചെയ്യുന്നവൻ എന്താണ് മോക്ഷം ലഭിക്കും അല്ലെ. നമ്മൾ പറഞ്ഞു ഗംഗാ നദിയില് കുളിക്കുന്നൊക്കെ നമുക്കറിയാം, മോക്ഷം കിട്ടാനായിട്ട് മോക്ഷം ലഭിക്കും. നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും കഴുകി കളയുന്നതാണ് ഗംഗാ നദി ഏറ്റെടുക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവത്ഗീത പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്താ പറയാ. കാരണം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ഗംഗയായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഫ്രണ്ടിൽ എന്താണ് പറയുന്നത്, ഭഗവത്ഗീതയാണ് കുറച്ചും കൂടി പ്രാധാന്യത്തോടെ പറയുന്നത്. അപ്പൊ ഗംഗാജലം പാനം ചെയ്യുന്നവർക്ക് മോക്ഷം പ്രാപിക്കും. അപ്പൊ ഭഗവത്ഗീതാമൃതം പാനം ചെയ്തു കഴിഞ്ഞാലോ പിന്നെ അതിനെന്താ നമുക്ക് പറയേണ്ടത്, അതിന്റെ അൾട്ടിമേറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ മഹാഭാരതത്തിന്റെ സാരാമൃതമാണ് എന്ത് ഭഗവത്ഗീത. അപ്പൊ അത് ഭഗവാൻ വിഷ്ണുവിന് ശ്രീകൃഷ്ണനാൽ ഉപദേശിച്ചതാണ് എന്ത് ഭഗവത്ഗീത. അപ്പൊ അതിന് പ്രാധാന്യം കൂടുതലാണ്. സർവോപനിഷദോ ഗാവോ ഉദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ വത്സ സുധീർ ഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ആ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പൊ ഇതിലെന്താ പറയണത്, ഗീതോപനിഷത്ത് ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്, എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. നമ്മള് 108 ഉപനിഷത്തുകള്, എല്ലാ വേദങ്ങളും എല്ലാതും ഭഗവത്ഗീത ഇതിന്റെ ഒക്കെ സർവസ്വമാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ എന്താ പറയുക, എല്ലാ ഉപനിഷത്തുകളും എങ്ങനെയാണ്, ഒരു പശുവിനെ പോലെയാണ്. അപ്പൊ ഗോമകുമാരൻ എന്ന പ്രശസ്തനായ ഭഗവാൻ കമ്പയർ ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഭഗവാൻ കൃഷ്ണൻ എന്താണ് പശുവിനെ കറക്കുന്നു. ആ പശുവിനെ കറക്കുമ്പോ അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെ എന്താ ചെയ്യുന്നത്, ആ പാല് അമൃത തുല്യമായിട്ടുള്ള ഒരു ദുഗ്ധം ഭഗവത്ഗീത പാനം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ഭഗവത്ഗീതനെ കുറിച്ച് പറയണ ഭഗവാൻ കൃഷ്ണൻ ഒരു ഗോപകുമാരനെ പോലെ എന്താ പറയുക, ആ പശുവിന്റെ പാല് കറന്നെടുത്താണ് അത് ആർക്ക് കൊടുക്കാണ്, അർജുനന് അത് കൊടുക്കുക. ഒരു പശുക്കിടാവിനെ പോലെ അർജുനൻ അത് പാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവത്ഗീതയെ കുറിച്ച് പറയാണ്. അപ്പൊ എല്ലാ ഉപനിഷത്തുകളുടെയും സർവസ്വമാണ്. ആ ഭഗവാൻ എന്ത് ചെയ്യാണ്, ഭഗവാൻ അത് ആർക്ക് കൊടുക്കാണ്, അർജുനനിലൂടെ നമ്മൾക്കത് കൈമാറാണ് ചെയ്തത്. ഏകം ശാസ്ത്രം ദേവകി പുത്രഗീതം ഏകോ ദേവോ ദേവകി പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം, ഒരേ ഒരു ശാസ്ത്രം ഏതാണ്, ദേവകി പുത്രഗീതം, ഒരൊറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ ലോകത്തിന്. പൊതുവായ ഏക ധർമ്മഗ്രന്ഥം ഏതാണ്, ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകി പുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ. ആരാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന, തന്നാമ കീർത്തന. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരൊറ്റ പ്രവൃത്തി ഏതാണ്, പരമദിവ്യോത്തമ പുരുഷന്റെ സേവനം, ഭഗവാനോടുള്ള ഭക്തിയുടെ സേവനം. അപ്പൊ ഒരേ ഒരു മന്ത്രം, ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഒരേ ഒരു ഗ്രന്ഥം ഭഗവത്ഗീത, ഒരേ ഒരു ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു പ്രവൃത്തി ഏതാണ്, ഭഗവാനോടുള്ള സേവനം. ഇതാണ് ഗീതാ മഹാത്മ്യം. അപ്പൊ ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് അധ്യായത്തിലോട്ട് കടക്കാണ്. ഭഗവത്ഗീത അധ്യായം നമ്മൾ പറഞ്ഞു.
18 അധ്യായങ്ങളാണുള്ളത്. 18 അധ്യായങ്ങളിലായിട്ട് 700 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം, അതല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം. കാരണം ഈ അധ്യായത്തിലെ 2 പാർട്ട് പോലെയാണ് വരുന്നത്. ആദ്യം നമ്മൾ എന്താണ് കുരുക്ഷേത്ര യുദ്ധത്തിലെ സൈന്യങ്ങളെ നിരീക്ഷിക്കുന്നതാണ് കുറച്ച് ഭാഗങ്ങളിൽ ശ്ലോകം പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവരെ നിരീക്ഷിച്ചപ്പോ പിന്നെ അർജുനൻ ഉണ്ടായ പ്രയാസങ്ങളാണ് പിന്നെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അങ്ങനെയാണ് അർജുന വിഷാദ യോഗം എന്നും പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഒന്നാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പൊ നമ്മള് ഭഗവത്ഗീതയിലോട്ട് കടക്കാണ്. ഈ ഒരു ചോദ്യം ആ ധൃതരാഷ്ട്രർ ചോദിക്കാണ്. ആരുടെ അടുത്താണ് ചോദിക്കുന്നത്? സഞ്ജയന്റെ അടുത്താണ് ചോദിക്കുന്നത്. അപ്പൊ ധൃതരാഷ്ട്രർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഫസ്റ്റ് നമുക്ക് അതിനു മുന്നേ ഭഗവത്ഗീത തുടങ്ങുന്നതിന് മുന്നേ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യത്തിലൂടെ നമുക്കൊന്ന് പോകാം. ജസ്റ്റ് കുറച്ച് പറയാം. നമുക്ക് 5000 വർഷങ്ങൾക്ക് മുൻപ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചാണ് അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. കാരണം ഒരേ വംശപരമ്പരയിൽപ്പെട്ട രണ്ട് കുടുംബക്കാർ അല്ലെ, ആരൊക്കെയാണ്? കൗരവരും പാണ്ഡവരും. ഒരു അച്ഛന്റെ മക്കളായിരുന്നു ധൃതരാഷ്ട്രവും പാണ്ഡവരും. ഇവരുടെ മക്കളാണ് പാണ്ഡവരെന്നറിയപ്പെടുന്ന യുധിഷ്ഠിരനും അർജുനൻ, നകുലൻ, സഹദേവൻ, പിന്നെ ഭീമൻ. പിന്നെ അതുപോലെ തന്നെ ധൃതരാഷ്ട്രപുത്രന്മാര് ദുര്യോധനനടക്കം 100 പേരും പ്ലസ് 101 മക്കള്, ഒരു ദുശ്ശല എന്ന് പറഞ്ഞൊരു സഹോദരിയെ കൂടിയിട്ട്. ഈ രണ്ട് പേരും ഒരേ അച്ഛൻ, ചേട്ടന്റെയും അനിയന്റെ മക്കളാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? കൗരവർക്ക് മാത്രം അവരെന്താ ചെയ്യണത്? അവര് ഭയങ്കര സ്വാർത്ഥരായിരുന്നു. പാണ്ഡവർക്ക് അവർക്ക് അവകാശപ്പെട്ട യാതൊന്നും കൊടുക്കാനോ ഒന്നിനും അവർ തയ്യാറായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് യുദ്ധം ആരംഭിക്കുന്നത്. യുദ്ധത്തിന്റെ ഒരു സാഹചര്യം വരുന്നത് തന്നെ അങ്ങനെയാണ്. അപ്പൊ ഈ പാണ്ഡവരെ പല രീതിയിലും അവരെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഉപദ്രവിച്ച് ചൂതുകളി പോലുള്ള പല സന്ദർഭങ്ങൾ ഉണ്ടായി. അതിനുശേഷം അവർ വനവാസത്തിന് പോകാണ്. 13 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസവും കഴിഞ്ഞ് അവർ വന്നിട്ട് അവർക്ക് അവകാശപ്പെട്ട അവര് രാജ്യം ചോദിച്ചു. പക്ഷെ ആര് കൊടുക്കാൻ തയ്യാറാകുന്നില്ല? ദുര്യോധനൻ രാജ്യം കൊടുക്കാൻ തയ്യാറാകുന്നില്ല. 5 രാജ്യങ്ങൾ ചോദിച്ചു, 5 ഗ്രാമങ്ങൾ ചോദിച്ചു, ലാസ്റ്റ് 5 വീടുകൾ ചോദിച്ചു. എന്നിട്ടും അതൊന്നും ഒരു വീട് ചോദിച്ചു, അതൊന്നും ആര് കൊടുക്കണില്ല? നമ്മളെ ദുര്യോധനൻ കൊടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ലാസ്റ്റ് ആണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ സന്ധി സംഭാഷണത്തിന് പോകുന്നുണ്ട്. അതിനൊന്നും അവർ വഴങ്ങുന്നില്ല. ലാസ്റ്റ് ആണ് യുദ്ധം എന്നല്ലാതെ വേറൊരു വഴിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. അങ്ങനെ 11 അക്ഷൗണി പടയുമായിട്ട് ധൃതരാഷ്ട്രയുടെ മക്കള്, അതായത് ദുര്യോധനനും 7 അക്ഷൗണി പടയും ഭഗവാനും കൂടിയിട്ട് പാണ്ഡവ പക്ഷത്തും കൂടി നിന്നുകൊണ്ട് യുദ്ധം തുടങ്ങാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് യുദ്ധത്തിന്റെ ഒരു ആരംഭം. അപ്പൊ യുദ്ധം നടക്കുന്നത് കുരുക്ഷേത്ര ഭൂമിയിലാണ് യുദ്ധം നടക്കുന്നത്. അപ്പൊ ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ്. അപ്പൊ ധൃതരാഷ്ട്രക്ക് ഈ വൈരാഗ്യം ഉണ്ടാകാൻ കാരണം എന്താണ്? ധൃതരാഷ്ട്ര ജന്മന അന്ധനായതുകൊണ്ട്. ധൃതരാഷ്ട്രയുടെ അനിയനാണ് പാണ്ഡു. സാധാരണ നമുക്കറിയാം, ഒരു കുടുംബത്തില് മൂത്ത മകനായിരിക്കും രാജ്യം ഭരിക്കേണ്ടത്. പക്ഷെ രാജ്യം ഭരിക്കുന്ന ഭരണത്തിന് രാജാവിന് ഉണ്ടായിരിക്കേണ്ട കുറച്ച് യോഗ്യതകൾ പറയുമ്പോൾ നമുക്ക് വൈകല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ജന്മന അന്ധനാണ് ആര്? ധൃതരാഷ്ട്ര. അപ്പൊ അന്ധനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാനുള്ള ഒരു അവകാശം അദ്ദേഹത്തിന് നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പാണ്ഡു രാജാവാണ് ചെയ്യുന്നത്. അപ്പോഴേ തന്നെ ആർക്ക് ദേഷ്യമുണ്ട്? ധൃതരാഷ്ട്രക്കുള്ളില് ദേഷ്യം ഉണ്ടായിരുന്നു പാണ്ഡുവിന്റെ അടുത്ത്. അതിനുശേഷം വിചാരിച്ചു തനിക്ക് മക്കൾ ഉണ്ടാവുമ്പോ അവർക്ക് രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കുന്നു. പക്ഷെ നിർഭാഗ്യം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവിടെ പാണ്ഡുവിന്റെ മകൻ യുധിഷ്ഠിരനാണ് മൂത്ത മകനായിട്ട് ജനിക്കുന്നത്. അതിനുശേഷമാണ് ആര് വരുന്നത്? ദുര്യോധനൻ വരുന്നത്. അപ്പോ അവിടെയും ആർക്ക് നഷ്ടം സംഭവിക്കുകയാണ്? ധൃതരാഷ്ട്രക്ക് നഷ്ടം സംഭവിക്കുകയാണ്. അപ്പൊ ഈ മക്കളുടെ അടുത്ത് ആ ഒരു വൈരാഗ്യ ബുദ്ധി മുഴുവനും നിറച്ചുകൊണ്ടാണ് അവരെ വളർത്തുന്നത്. ധൃതരാഷ്ട്ര മക്കൾ വളർന്നു വരുന്നത് തന്നെ. അങ്ങനെ യുധിഷ്ഠിരൻ രാജാവാകേണ്ടി വരാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് ആർക്ക് ഒട്ടും സഹിക്കാൻ സാധിക്കുന്നില്ല? ധൃതരാഷ്ട്രക്ക് ഇത് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അപ്പൊ ആ ധൃതരാഷ്ട്ര മനസ്സിലുണ്ടായിരുന്ന ആ ഒരു വൈരാഗ്യവും ആ ഒരു ദേഷ്യവും അതേപടി ആർക്ക് പകർന്നു കൊടുത്തു? ആ മക്കൾക്ക് പകർന്നു കൊടുത്തു. അവരും ആരോട് വൈരാഗ്യത്തിൽ തന്നെ വരുന്നുകൊണ്ടിരിക്കുന്ന ഈ പാണ്ഡവരോട്,
അവരോടൊക്കെ ദേഷ്യത്തിലാണ് പോണത്. അങ്ങനെയാണ് അവർ ഈ പറഞ്ഞ രാജ്യം കൊടുക്കാനോ ഇതൊന്നും ചെയ്യാനും എല്ലാ തരത്തിലുള്ള ഉപദ്രവിക്കാൻ എന്തൊക്കെ വഴികളുണ്ടോ അത് മുഴുവനും ആര് ചെയ്യുന്നുണ്ട്? ദുര്യോധനാദികള് ചെയ്തു വരുന്നുണ്ട്. അങ്ങനെയാണ് കാട്ടിൽ പോകുന്നതും തിരിച്ചു വന്ന് രാജ്യം ചോദിക്കുന്നു, അതൊന്നും കൊടുക്കുന്നില്ല. ലാസ്റ്റ് ആണ് യുദ്ധത്തിൽ വരുന്നത്. അങ്ങനെ ധൃതരാഷ്ട്രക്ക് ജന്മന അന്ധനായത് കൊണ്ട് തന്നെ ധൃതരാഷ്ട്രക്ക് എന്ത് കാണുന്നില്ല? ഇപ്പൊ യുദ്ധം തുടങ്ങാണല്ലോ, അപ്പൊ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പോയി അത് കാണാനായിട്ട് സാധിക്കില്ല. ധൃതരാഷ്ട്ര അന്ധനായത് കൊണ്ട് കാണാൻ സാധിക്കില്ല. അപ്പോ ധൃതരാഷ്ട്ര മന്ത്രിയാണ് സഞ്ജയൻ. വ്യാസന്റെ പുത്രനാണ്. അപ്പൊ വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ദിവ്യ ചക്ഷുസ് കൊടുക്കാണ് വ്യാസദേവൻ ആർക്ക്? സഞ്ജയന്. ആ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധഭൂമിയിൽ നടക്കുന്ന സംഭവങ്ങൾ കാണാനുള്ള ഒരു ദിവ്യ ചക്ഷുസ്, സിക്സ് നമ്മൾ പറയില്ലേ, അതേപോലെ ഒരു ദിവ്യ ചക്ഷുസ് കൊടുക്കാണ് സഞ്ജയന്. ആ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിൽ നമ്മൾ ശരിക്കും അവിടുത്തെ കാര്യങ്ങൾ എന്താന്ന് കണ്ടുകൊണ്ട് ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നതാണ് ഫസ്റ്റത്തെ ശ്ലോകം വരുന്നത്. എന്താ ചോദിക്കുന്നത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയനോട് ചോദിക്കാണ്, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താണ് ചെയ്തത്? അപ്പൊ യുദ്ധത്തിനായിട്ട് അവിടെ ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? കാരണം ധൃതരാഷ്ട്രക്ക് ആരെ കുറിച്ചാണ് അറിയേണ്ടത്? അവിടെ എന്റെ മക്കളെ കുറിച്ച് മാത്രമാണ് അറിയേണ്ടത്. അപ്പൊ ഒരു സ്വാർത്ഥതാ മനോഭാവം അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്. ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കറിയാം, അതുകൊണ്ടാണ് രാജ്യത്തെ ആ ഒരു രാജ്യം ഭരിക്കാൻ പറ്റാഞ്ഞത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? എന്റെ മക്കളെ കുറിച്ച് മാത്രം. കാരണം തന്റെ ആ ഒരു കുഴപ്പമല്ല അദ്ദേഹം ചിന്തിക്കുന്നത്. എനിക്ക് ഇങ്ങനെ സംഭവിച്ചത് അതൊന്നല്ല ആളുടെ പ്രശ്നം. എന്താണ്? എനിക്ക് അറിയേണ്ടത് എന്റെ മക്കളെ കുറിച്ച് മാത്രം. ബാക്കി ഒന്നും വിഷയമല്ല. എന്റെ മക്കള് ജയിക്കോ തോൽക്കോ എന്നാണ് അവിടെ അറിയേണ്ടത്. അതാണ് ഇവിടെ ഫസ്റ്റ് ശ്ലോകത്തില് ധൃതരാഷ്ട്ര സഞ്ജയന്റെ അടുത്ത് ചോദിക്കണം. അപ്പൊ ഒരേ കുടുംബത്തിൽ പെട്ടവരാണ് രണ്ടു കൂട്ടരും. പക്ഷെ ധൃതരാഷ്ട്രയുടെ മനോഭാവമാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം സ്വന്തം മക്കൾക്ക് മാത്രമാണ് എന്ത് പറയണത്? അവരെ മാത്രമാണ് എന്തെന്ന് പറയണത്? കുരുക്ഷേത്രത്തിൽ എന്ത് സംഭവിച്ചു? മറ്റുള്ളത് അനിയന്റെ മക്കളാണ് അല്ലെ. അനിയന്റെ മക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്ക് അറിയേണ്ട ആവശ്യമില്ല? ധൃതരാഷ്ട്രക്ക് അറിയേണ്ട ആവശ്യമില്ല. സ്വന്തം മക്കൾക്ക് എന്ത് പറ്റി എന്ന് മാത്രമാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? ധൃതരാഷ്ട്ര ചിന്തിച്ചുകൊണ്ട് ചോദിക്കുന്നത്. അപ്പോ സഞ്ജയൻ പറയുന്നതാണ് അടുത്ത ശ്ലോകത്തില്, പാശ്ചേത്താം പാണ്ഡുപുത്രാണം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ രണ്ടാമത്തെ ശ്ലോകം സഞ്ജയൻ പറയുന്നവിടെ പറഞ്ഞിട്ടില്ല. സഞ്ജയൻ പറയുന്ന ഒരു ശ്ലോകം പറയുന്നുണ്ട്. ദൃഷ്ടാത്തു പാണ്ഡവാനികം വ്യൂഢം ദുര്യോധനസ്തത ആചാര്യമുപസംഗമ്യ രാജാവചനം അപ്രവീത് എന്ന് പറയുന്നത്. അതായത് ആചാര്യന്റെ അടുത്ത് പോയിട്ട് ദുര്യോധനന് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് പിന്നത്തെ ശ്ലോകം വരുന്നത്. അപ്പൊ പിന്നത്തെ മൂന്നാമത്തെ ശ്ലോകം പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ല, എല്ലാ ശ്ലോകങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ശ്ലോകങ്ങൾ വെച്ചിട്ടാണ് ക്ലാസ് പോകുന്നത്. അപ്പൊ മൂന്നാമത്തെ ശ്ലോകം ദുര്യോധനൻ പറയുന്നതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വരുന്നത് കേട്ടോ. അപ്പൊ മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പാശ്ചേത്യാം പാണ്ഡുപുത്രാണം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ആരാണ് ഇവരുടെ ആചാര്യൻ? ആരാണ്? ദ്രോണാചാര്യരുടെ അടുത്ത് പറയാണ്, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കാനായിട്ട്. അപ്പൊ നമുക്കറിയാം നയതന്ത്രജ്ഞനാണ് ദുര്യോധനൻ. ആരാണ്? ഭയങ്കര സൂത്രക്കാരനാണ് ദുര്യോധനൻ. അപ്പൊ ദുര്യോധനെ സംബന്ധിച്ച് ദുര്യോധനെ ആ ദേഷ്യം കൂട്ടാൻ വേണ്ടിയിട്ടാണ് പറയണത്. കാരണം ആരടുത്ത് ചെന്ന് പറഞ്ഞു? ഗുരുവിന്റെ അടുത്ത് ചെന്ന് പറയാണ്, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ. ദ്രുപദന്റെ പുത്രന്റെ പേരെന്താണ്? ദൃഷ്ടദ്യുമ്നൻ എന്നാണ് പേര്. അപ്പൊ ദൃഷ്ടദ്യുമ്നൻ എന്ന് പേരല്ല പറയുന്നത്, തിരിച്ച് ദ്രുപദന്റെ പുത്രൻ എന്ന് പറയാൻ കാരണം ദ്രുപദനായിട്ട് ആർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വൈരാഗ്യമുണ്ട്? ഈ ദ്രോണാചാര്യർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു വൈരാഗ്യമുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള ഒരു വൈരാഗ്യം ദ്രോണാചാര്യർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ദൃഷ്ടദ്യുമ്നന്റെ പേര് പറയുന്നേക്കാളും ദ്രുപദന്റെ പേര് പറയുമ്പോൾ കുറച്ചും കൂടി ആ ഒരു ദേഷ്യം പെട്ടെന്ന് അങ്ങോട്ട് കയറും. അതിനു വേണ്ടിയിട്ട് ആ ഒരു നയതന്ത്രപരമായിട്ട് ആരുടെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്? ദുര്യോധനൻ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. പറഞ്ഞു ആ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂന്ന് പറയാണ്. കാരണം ഇവര് പഠിക്കുന്ന സമയത്ത് ദ്രോണാചാര്യരും ദ്രുപദനും
കുട്ടികളായിരുന്ന സമയത്ത് ആയോധന കലകളൊക്കെ അഭ്യസിക്കാനായിട്ട് ഗുരുവിന്റെ അടുത്തുള്ള സമയത്ത് ദ്രോണാചാര്യ വളരെ പാവപ്പെട്ടൊരു ബ്രാഹ്മണനാണ്, വളരെ പാവപ്പെട്ടൊരു കുടുംബത്തിലാണ്. അപ്പൊ ഇവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ കണ്ടപ്പോ ഈ ദ്രുപദൻ എന്ത് പറഞ്ഞു? ദ്രുപദൻ എന്ന് വെച്ചാൽ രാജാവിന്റെ മകനാണ്. അപ്പൊ പറഞ്ഞു, നാളെ ഞാൻ രാജ്യം ഭരിക്കുന്ന സമയത്ത് എന്റെ പകുതി രാജ്യം നിനക്ക് ഞാൻ തരും, നിന്നെ ഞാൻ രാജാവാക്കുന്ന് ദ്രുപദൻ പറഞ്ഞു. പക്ഷെ പിന്നീട് ഇവര് പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇവര് തിരിച്ചു പോയി. ദ്രുപദൻ രാജാവായി. നമ്മുടെ ദ്രോണാചാര്യരുടെ വീടും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്. പക്ഷെ ഭയങ്കര ദാരിദ്ര്യവും ബുദ്ധിമുട്ടും കണ്ട് ദ്രോണാചാര്യര് ഈ പറഞ്ഞൊരു വാക്ക്, കൂട്ടുകാരൻ പറഞ്ഞൊരു വാക്കിന്റെ ബേസിൽ എന്താണ്, ദ്രുപദനെ കാണാനായിട്ട് പോകാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോ രാജാവ് ആ ഒരു പ്രൗഢില് ജീവിക്കുന്ന ഒരു സമയത്ത് രാജാവിന് ഈ എന്താ പറയാ, ദ്രോണാചാര്യരെ കണ്ടപ്പോ ഒരു ദയം തോന്നില്ല. അപ്പൊ പറയാണ്, ആ ചെറുപ്പത്തിലെ പറഞ്ഞ വാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി വിടാണ് ചെയ്യുന്നത്. അപ്പൊ ദ്രോണാചാര്യർക്ക് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യാണ്, ഭയങ്കരമായിട്ട് ദേഷ്യം വരാണ് ചെയ്യുന്നത്. കാരണം ശരിക്കും അപമാനിക്കപ്പെടാണല്ലോ ചെയ്യുന്നത്. ആ ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് പിന്നെ എന്താ ചെയ്യുന്നത്, ദ്രോണാചാര്യര് ഇവരെ കൗരവരെയും പാണ്ഡവരെയും എന്ത് ചെയ്യാണ്, അവർക്ക് ആയോധന കലകളൊക്കെ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം ഗുരുദക്ഷിണായിട്ട് ദ്രുപദനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരാനായിട്ട് പറയുന്നത്. പിന്നെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് തിരിച്ച് ആ രാജ്യത്തിന്റെ പകുതി എല്ലാം മുഴുവൻ അങ്ങോട്ട് വിട്ടുകൊടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെയാണ് അത് പോകുന്നത്. നമുക്ക് അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മളെ സമയം പോകും. അപ്പൊ പിന്നെ ദ്രുപദൻ എന്താ ചെയ്യണത്, ഈ ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് തനിക്കൊരു പുത്രനെ വേണ്ടിയിട്ട് ഒരു യാഗം നടത്താണ്. അങ്ങനെയാണ് ദൃഷ്ടദ്യുമ്ന വരുന്നതും, മകളായിട്ട് ദ്രൗപദി ഉള്ളതും പുത്രനായിട്ട് ദൃഷ്ടദ്യുമ്ന വരുന്നത്. ആ ഒരു ദൃഷ്ടദ്യുമ്നനെ ആയോധന കലകൾ പഠിപ്പിക്കാനായിട്ട് ആരുടെ അടുത്ത് തന്നെയാണ് ദ്രുപദൻ വിട്ടത്? ദ്രോണാചാര്യരുടെ അടുത്താണ് വിട്ടത്. പക്ഷെ ദ്രോണാചാര്യർക്ക് അറിയായിരുന്നു ഈ ഒരു പുത്രൻ തന്നെ വധിക്കാനുള്ളതാണെന്ന്. എങ്കിലും ഒരു ബ്രാഹ്മണനായതുകൊണ്ട് അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി എന്താണ്, എല്ലാവരും പഠിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഒരു കർത്തവ്യം കറക്റ്റ് ആയിട്ട് ആര് ചെയ്തു? ദ്രോണാചാര്യർ ചെയ്തു. ആ ദ്രോണാചാര്യർ പഠിപ്പിച്ചു കൊടുത്ത ഈ ആയുധന കലകൾ മുൻനിർത്തി ഇപ്പോ പാണ്ഡവരുടെ സൈന്യം നയിക്കുന്നത് ആരാണ്? ദൃഷ്ടദ്യുമ്നനാണ്. അപ്പൊ അതുകൊണ്ട് ആണ് പറയുന്നത്, അങ്ങയുടെ ശിഷ്യനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നൻ, ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ആ സൈന്യത്തെ ഒന്ന് നോക്കാനായിട്ട് ആര് പറയണൂടെ? ദുര്യോധനൻ പറയുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമ്മ വൃകോദരഃ. ഇനി അടുത്ത സ്ലൈഡ് തൊട്ട് ഇപ്പൊ 4-ാമത്തെ ശ്ലോകം തൊട്ട് എന്താണ്, പാണ്ഡവ സൈന്യത്തിലും കൗരവന്മാരുടെ സൈന്യത്തിലും ആരെല്ലാം ഉണ്ട് എന്നൊക്കെയാണ് ദുര്യോധനൻ പറഞ്ഞു വരുന്നത്. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ ആ ഒരു സംവിധാനത്തിൽ അതിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് ദുര്യോധനൻ പറയാണ്. ഇനി ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ ഊതുന്നതും അങ്ങനെയൊക്കെയാണ് അത് പോകുന്നത്. പിന്നെ നമ്മള് 15-ാമത്തെ ശ്ലോകത്തിൽ തൊട്ട് പറയാം. ആ 15-ാമത്തെ ശ്ലോകം, അപ്പൊ അതിന് ഇടയ്ക്കുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് എന്താണ്, ഓരോ സൈന്യത്തിലും ആരൊക്കെ ഉണ്ട് എന്നുള്ളത് മാത്രമാണ് അവിടെ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇനി 15-ൽ പറയുന്നത്, ഭഗവാൻ കൃഷ്ണൻ യുദ്ധം തുടങ്ങാൻ പോകാണല്ലോ. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്തു? പാഞ്ചജന്യം എന്ന ഭഗവാന്റെ ശംഖൂതി. അർജുനൻ ദേവദത്തം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവരും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ ഊതാണ്. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനൻ ദേവദത്തം, ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖ് ഊതി. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകോ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദത്മ പൃഥക് പൃഥക്. ബുദ്ധിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. ഇനി ഓരോരുത്തരുടെ ശംഖുകൾ മുഴക്കിയതിനെ കുറിച്ച് പറഞ്ഞു. ഓരോരുത്തരുടെ ശംഖുകളെ കുറിച്ച് പറയുന്നത്, ഓരോരുത്തരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ മുഴക്കി. അതായത് യുദ്ധം തുടങ്ങാനായിട്ട് പോകാണ്. അപ്പൊ ഈ യുദ്ധം തുടങ്ങാനായിട്ട് പോകുന്നതിന് മുന്നേ എല്ലാവരും അവരവരുടെ ശംഖുകൾ മുഴക്കി. സഘോഷാധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനീവ താരയത് നഭശ്ച പൃഥിവീം ചൈവ തുമൂലോഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു,
ഫസ്റ്റ് സഞ്ജയനോട് ചോദിച്ചു. അപ്പൊ സഞ്ജയൻ പറഞ്ഞു, ആചാര്യന്റെ അടുത്ത് വന്നിട്ട് ദുര്യോധനൻ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞില്ല, ദൃഷ്ടദ്യുമ്നനെ നോക്കാൻ പറഞ്ഞു. പിന്നെ എന്താ പറയുക, രണ്ട് സൈന്യത്തിനെയും കുറിച്ച് വിവരിക്കുകയാണ്, ആരൊക്കെയാണ് പാണ്ഡവ പക്ഷത്തുള്ളത്, ആരൊക്കെയാണ് കൗരവ പക്ഷത്തുള്ളതെന്ന് പറഞ്ഞിട്ട് അതിനുശേഷമാണ് ഓരോരുത്തർ ശംഖൂതുന്നത്. ആ ശംഖൂതിയതിനു ശേഷം, ശംഖൂതിയപ്പോ എന്താ സംഭവിക്കുന്നത്, ശംഖൂതിയപ്പോ ധൃതരാഷ്ട്രയുടെ പുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി എന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ്, വിവിധ ശംഖുകളിൽ നിന്ന് ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും ശംഖിന്റെ സൗണ്ട് അത്രയും ഒച്ചയിലാണ് വരുന്നത് ആ ശംഖിന്റെ സൗണ്ട്. അത് കേട്ടപ്പോ ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർക്കുന്നു. പക്ഷെ ആരുടെ ഹൃദയം പിളർന്നതായിട്ട് ഇവിടെ പറയുന്നില്ല, പാണ്ഡവർക്ക് ഒന്നും സംഭവിച്ചത് പറയുന്നില്ല. പക്ഷെ ധൃതരാഷ്ട്ര പുത്രന്മാർക്ക് മാത്രമാണ് ഹൃദയം പിളർന്നെന്ന് പറഞ്ഞു. അതിന്റെ കാരണം എന്താണ്, പാണ്ഡവർക്ക് ആരിലുള്ള വിശ്വാസം, ഭഗവാനിലുള്ള വിശ്വാസം. ഭഗവാനിലെ വിശ്വാസം ഉള്ളതുകൊണ്ട് പാണ്ഡവന്മാർക്ക് എന്തില്ല, അവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല. പക്ഷെ ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയണം. അതായത് ഭഗവാനിൽ അഭയം തേടിയവരെ ഒരിക്കലും ഭഗവാൻ കൈവെടിയില്ല. അതുകൊണ്ട് ഭഗവാനിൽ വിശ്വാസമുള്ളവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി അടുത്തതിൽ അർജുനൻ പറയാണ്, സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപയ മേച്യുത യാവദേതാ നിരീക്ഷേഹം യോതു കാമാനവസ്ഥിതാൻ. ഇനി ഈ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, അപ്പൊ ശംഖുകൾ ഊതിയപ്പോ ആർക്ക് പേടിച്ചു എന്ന്, ദുര്യോധനാദികൾക്ക് പേടി വന്നു. പക്ഷെ ആർക്കും ഉണ്ടായിരുന്നില്ല, പാണ്ഡവ പക്ഷത്തുള്ളവർക്ക്, പാണ്ഡവ പുത്രന്മാർക്കൊന്നും പേടി ഉണ്ടായിരുന്നില്ല. ഇനി അർജുനൻ എന്താ പറഞ്ഞത്, അപ്പൊ അർജുനൻ പറയാണ്, ഈ യുദ്ധത്തില് ആരൊക്കെയാണ് ഉള്ളതെന്ന് അർജുനന് കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ തന്റെ സൈന്യത്തെ എവിടെ കൊണ്ട് തന്റെ രഥം സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് നിർത്താനായിട്ട് പറയാണ്. സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപയ മേ അച്യുത എന്ന് പറയുന്നത്. അതായത് ഹേ അച്യുത, ഇവിടെ ഭഗവാൻ എന്താ വിളിക്കുന്നത്, അച്യുത എന്നാ പറയുന്നത്. ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്നാ പറയുന്നത്. ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, അർജുനൻ എന്താ പറയണത്, രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് എന്റെ രഥം ഒന്ന് നിർത്താൻ. അപ്പൊ ഭഗവാൻ ഇവിടെ ആരാണ്, പാർത്ഥന്റെ സാരഥിയാണ്. അർജുനന്റെ സാരഥിയായിട്ടാണ് ഇവിടെ ഭഗവാൻ ഇരിക്കുന്നത്. അർജുനന്റെ ആ ഒരു രഥത്തില് ആരാണപ്പൊ രഥം ഓടിക്കുന്നത്, ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ നമുക്കറിയാം, പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ഭഗവാനാണ് ആരുടെ തേര് നയിക്കുന്നത്, അർജുനന്റെ. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അച്യുത എന്ന് പറയുന്നത്. ചുതി അഥവാ വീഴ്ച പറ്റാത്തവൻ എന്ന് പറയാൻ കാരണം, നമുക്കറിയാവുന്നതാണല്ലോ, നമ്മളിപ്പോ ഒരു എന്താ പറയാ, നമ്മളിപ്പോ ഒരു ഓഫീസിൽ സിഇഒ ആയിട്ട് വർക്ക് ചെയ്യാണ്. ആ ഒരു വ്യക്തി അവിടെ നിൽക്കുന്ന ഒരു വാച്ച്മാന്റെ ഡ്രൈവറായിട്ട് അയാളെ കൊണ്ടുവന്നാക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ആ ഒരു വ്യക്തി ചെയ്യില്ല. കാരണം അവർക്ക് അവരുടേതായ ഒരു ഡിഗ്നിറ്റി ഉണ്ടെന്ന് ചിന്തിക്കും അല്ലെ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എന്താണ്, പരമദിവ്യോത്തമ പുരുഷനാണ്. ഭഗവാൻ ഈ ജഗത്തിന്റെ നാഥനാണ്. പക്ഷെ എങ്കിലും ഒരു ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ എന്താ ചെയ്യുന്നത്, ഭഗവാൻ അവിടെ ഒരു തേരാളിയായിട്ടിരിക്കുകയാണ്. എന്നിട്ട് അർജുനൻ എന്താ പറയുന്നത്, ആ രണ്ട് രഥത്തിന്റെ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറയുമ്പോ അർജുനൻ എന്താണോ പറഞ്ഞത് അത് അതേപടി ചെയ്യാണ് ആര് ചെയ്യുന്നത്, ഇവിടെ ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ ഭക്തന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു വിഷമോ വൈഷമ്യോ ഒന്നും ആർക്ക് വരുന്നില്ല, ഭഗവാന് വരുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അച്യുത എന്ന് പറയുന്നതിന് കാരണം തന്നെ. ചുതി അഥവാ വീഴ്ച പറ്റാത്തവൻ എന്ന് പറയാൻ, തന്റെ ഭക്തന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് ആര് തയ്യാറാണ്, ഭഗവാൻ എപ്പോഴും ചെയ്യാറാണ്. ഭഗവാൻ അത് സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു കാര്യം. കാരണം ഭഗവാന് എപ്പോഴും ഭക്തന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് പറയുന്നത്. എപ്പോഴും ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് ഭഗവാന് യാതൊരു മടിയില്ല. ഭക്തവത്സലനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ അച്യുത എന്ന പേരില് നമ്മൾ പറയാണ്. വേപതശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്തദിക്ചൈവ പരിദഹ്യതേ. ഇനി ആ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ തേരുകൊണ്ട് നിർത്തിയപ്പോ അർജുനൻ എന്താ സംഭവിച്ചത്, അർജുനന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. കാരണം അവിടെ കൊണ്ട് നിർത്തിയപ്പോൾ അർജുനൻ കണ്ടത് ആരെയാണ്, സ്വന്തം ബന്ധുക്കളെയും കുടുംബക്കാരെയും സഹോദരങ്ങളെയും ഒക്കെയാണ് കണ്ടത്. അപ്പൊ അത് കണ്ടപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും, പിന്നെ എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ അർജുനൻ ഇവിടെ എന്താ ചെയ്യുക, അർജുനൻ ഭഗവാന്റെ അടുത്ത് വലിയ കാര്യത്തിൽ പറഞ്ഞില്ല, രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് തേര് നിർത്ത്, ഞാൻ ആരൊക്കെയാണ് അവിടെ ഉള്ളതെന്ന് നോക്കട്ടെ എന്ന്. കാരണം നമുക്കറിയാം, അധർമ്മത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അധർമ്മാണ് ചെയ്തിരിക്കുന്ന ആര്,
ദുര്യോധനാദികൾ. കാരണം ഇവർക്ക് അവകാശപ്പെട്ട രാജ്യം പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇവര് അധർമ്മ പ്രവർത്തികളാണ് ചെയ്തിരിക്കുന്നത്. ആ അധർമ്മത്തിനാണ് ആര് കൂട്ടു നിൽക്കുന്നത്? ഇവരെല്ലാവരും ദ്രോണാചാര്യരായിക്കോട്ടെ, ഭീഷ്മാചാര്യരായിക്കോട്ടെ, ബാക്കി ഇവരുടെ ആരൊക്കെ ഉള്ളത്, എല്ലാ ബന്ധുക്കൾ എന്ന് പറയാം നമുക്ക്. മാതുലന്മാരുണ്ട്, ഗുരുജനങ്ങളുണ്ട്, മുത്തച്ഛന്മാരുണ്ട്, അങ്ങനെ കുറെ ഉണ്ടല്ലോ. ഇവരെല്ലാവരും ആരുടെ പക്ഷത്താണ്? ദുര്യോധനാദികളെ പക്ഷത്താണ്. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാവാൻ തുടങ്ങി. പിന്നെ കയ്യിലുള്ള വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീഴാണ് ചെയ്യുന്നത്. തൊലി ചുട്ടുനീറുന്നു എന്നാ പറയുന്നത് അർജുനൻ. നച്ചാ ശക്നോമി വസ്ഥാതും ഭ്രമദീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോ അർജുനൻ എന്താ സംഭവിക്കുന്നത്? ഇവരൊക്കെ കണ്ടോടുകൂടി അർജുനൻ ആകെ വിഷമായി. കാരണം അർജുനൻ ഒരിക്കലും ചിന്തിച്ചില്ല ഇവരൊക്കെ ആയിരിക്കും യുദ്ധത്തിൽ പങ്കെടുക്കാൻ വരുന്നെന്നുള്ളത്. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അർജുനന് സഹിക്കാൻ പറ്റുന്നില്ല. അർജുനന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അർജുനന് പിടിച്ചു നിൽക്കാൻ പോലും, അവിടെ നിൽക്കാൻ പോലും സാധിക്കുന്നില്ല, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറയാണ്? കേശവൻ എന്ന് വിളിക്കാണ്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റുപാടും കാണുന്നത്. അപ്പൊ നമുക്ക് തന്നെ അറിയാലോ, ഇപ്പൊ നമ്മളില് ഭയങ്കര വിശ്വാസത്തിൽ ഉള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു വ്യക്തി നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ, അതാണ് ഇപ്പൊ ആരുടെ? അർജുനന്റെ മാനസികാവസ്ഥ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ചുറ്റും ഞാൻ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് കാണുന്നത്, എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട്, ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, എന്നെ തന്നെ മറന്നു പോകുന്നു, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, എനിക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ അർജുനന്റെ വിഷാദത്തിന്റെ 5 കാരണങ്ങൾ പറയുന്നുണ്ട്. മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങള്, പിന്നെ പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അത് നമുക്ക് പോകെ പോകെ പഠിക്കാം. ഈ 5 പോയിന്റ് എടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, മൃദുല ഹൃദയത്വം. അർജുനന്റെ ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ്, ഭയങ്കര മൃദുല ഹൃദയത്വമായിരിക്കും. ഹൃദയം ഭയങ്കര മൃദുലതയുള്ളതായിരിക്കും. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ ഈ യുദ്ധത്തിന് വന്നിട്ടുള്ളവർ ആരൊക്കെയാണ്? ബന്ധുമിത്രാദികളാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത്. അവരൊക്കെ കണ്ടപ്പോ അർജുനന്റെ മുഖം വരളുന്നു, അവയവങ്ങൾ തളരുന്നു. അർജുനൻ ഇവരെയൊക്കെ കണ്ടോടുകൂടി, നമുക്കറിയാലോ, നമ്മൾക്ക് ഓപ്പോസിറ്റ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര അടുപ്പുള്ളവരാണെങ്കിൽ നമുക്ക് അവരോട് എതിർത്ത് പറയാനൊക്കെ നമുക്കൊരു പ്രയാസമാണ്. അപ്പൊ അർജുനൻ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ളത് ആരാണ്? സ്വന്തം ബന്ധുമിത്രാദികളാണ്. അവരൊക്കെ കണ്ടപ്പോ അർജുനന്റെ അവയവങ്ങളൊക്കെ തളരുന്നു, മുഖം വരളുന്നു. അർജുനന്റെ മൃദുല ഹൃദയത്താണ്. അർജുനൻ മറന്നു പോകാണ് ഇവിടെ. അർജുനന് എന്തുകൊണ്ടാണ് ഇവർ യുദ്ധം ചെയ്യുന്നത്? അവർക്ക് അവകാശപ്പെട്ട രാജ്യം കിട്ടാത്തത് കൊണ്ടാണ്, അല്ലെ? അപ്പൊ യാതൊരു വിധത്തിലുള്ള ദയയും ദാക്ഷിണ്യം അർജുനൻ കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അർജുനൻ അതൊക്കെ മറക്കാണ്. അർജുനൻ ചിന്തിക്കുന്ന എന്താണ്? ഇവരൊക്കെ കണ്ടപ്പോ അർജുനന് സഹിക്കാൻ പറ്റുന്നില്ല, അർജുനൻ അത് ചിന്തിക്കാനേ സാധിക്കുന്നില്ല. അർജുനന്റെ ഒരു മൃദുല ഹൃദയത്വം, അർജുനന്റെ ഒരു കാരുണ്യം, ഒരു സ്വഭാവം, ഒരു ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്, മൃദുല ഹൃദയത്വം. പിന്നെ ഭൗതിക സുഖാനുഭവങ്ങള്, നച്ചാ ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ, സുഖമാവട്ടെ, എനിക്ക് വേണ്ട. അപ്പൊ എന്താ ഇവിടെ പറയണത്? ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എനിക്ക് എന്ത് ഗുണമുണ്ടാകുമെന്ന് മനസ്സിലാകുന്നില്ല. അർജുനന് ഒരിക്കലും വിജയം വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, ഒന്നും വേണ്ട എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. കാരണം ഈ യുദ്ധത്തില് സ്വന്തം ബന്ധുക്കളെയും കൂടപ്പിറപ്പുകളൊക്കെയാണ് അവരുടെ ഉള്ളത്, അല്ലെ? അവരെയൊന്നും വധിക്കുന്നത് കൊണ്ട് എന്ത് ഗുണാണ് ഉണ്ടാവാൻ പോകുന്നത്? ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, നമുക്ക് രാജ്യം കിട്ടിയിട്ട് അവിടെ കയറി ഭരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ എന്ത് ചെയ്യണത്? ഇവരൊക്കെ വധിക്കാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താ ഗുണമുള്ളത്? യാതൊരു ഗുണവും ഇല്ല. കാരണം അവര് വധിച്ചു കഴിഞ്ഞിട്ട് ഈ രാജ്യം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? നമ്മള് എന്തെങ്കിലും ഒരു സുഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാവുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾക്ക് വേണ്ടപ്പെട്ടവരോടൊക്കെ പറയും, എനിക്ക് ഇങ്ങനെ കിട്ടി, എനിക്ക് അത് കിട്ടിന്ന്. അത് പറയാൻ നമുക്ക് ആരും ഉണ്ടാവില്ല. കാരണം ഇവരൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആര് കാണാനാണ് ഇതൊക്കെ? അതൊന്നും ആരും ഇല്ലല്ലോ. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഈ രാജ്യം കിട്ടിയിട്ട്, ഈ സുഖം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? ഇവരൊക്കെ കൊന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ട് കാര്യമുണ്ടോ? നമുക്ക് അതിന്റെ ഒരു ആവശ്യമില്ല. ഈ സുഖാനുഭവങ്ങളൊന്നും എനിക്ക് വേണ്ടെന്നാണ് ആര് പറയുന്നത്?
അർജുനൻ പറയുന്നത്. പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതദായിനഃ ഹസ്തസ്മാന്നാഹവയം ഹന്തും ധാർതരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഇവിടെ എന്താ പറയുന്നത്? അക്രമികളായിട്ടുള്ള ഇവരെ കൊന്നു കഴിഞ്ഞാല് ഞങ്ങൾക്ക് എന്തായിരിക്കും? പാപമായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത് പറയുന്നത്. അപ്പോ ഇവരെ കൊല്ലുന്നത് കൊണ്ട്, ഇവരെ ഹിംസിക്കുക എന്നത് നമുക്ക് ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് സുഖം എങ്ങനെ അനുഭവിക്കാനായിട്ട് സാധിക്കും? ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? പാപാണ് കിട്ടുക എന്നാണ് പറയുന്നത്. അപ്പൊ പാപം കേട്ടാൻ വേണ്ടിയിട്ട് ആരാഗ്രഹിക്കുന്നില്ല? അർജുനൻ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് നമുക്ക് 6 തരത്തിലുള്ള ആളുകളെ വധിച്ചു കഴിഞ്ഞാൽ പാപമില്ല എന്നാ പറയുന്നത്. ആരൊക്കെ? വിഷം കൊടുക്കുന്നവര്, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവര്, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല. ഈ 6 തരത്തിലുള്ളവരെ നമുക്ക് എന്ത് പറയാം? ഇവരെ വധിച്ചു കഴിഞ്ഞാൽ പാപമില്ല എന്നാ പറയുന്നത്. ആരൊക്കെയാണ്? വിഷം കൊടുക്കുന്ന, ഏതെങ്കിലും രീതിയിൽ ഒരാളെ കൊല്ലാൻ വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മറ്റുള്ളവരെ വീട് എന്തെങ്കിലും നമ്മൾ അവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണം. പിന്നെ മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവര്, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞാൽ ഒരു പാപമില്ല എന്നാ പറയുന്നതല്ലേ. ഈ പ്രവർത്തികൾ മുഴുവൻ ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്, പാണ്ഡവന്മാരുടെ. അതുകൊണ്ട് ഇവരെ വധിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അധർമാഭിഭവാത് കൃഷ്ണ പ്രത്യുഷ്യന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചു പോയാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? പിന്നെന്താ കൃഷ്ണനോട് അർജുനൻ പറയാണ്, കുലത്തില് അധർമ്മം മുന്നിട്ട് നിൽക്കുന്നു കഴിഞ്ഞാല് സ്ത്രീകൾ ദുഷിച്ചു പോകും. കാരണം ഇപ്പൊ യുദ്ധത്തില് നമുക്കറിയാം, ഒരു രാജ്യത്തിനൊരു പ്രോബ്ലം വരുമ്പോ ഒരു കുടുംബത്തിലെ മുതിർന്നവരായിരിക്കില്ല അവരെ സഹായിക്കാനായിട്ട് പോകുന്നുണ്ടാവുക. അപ്പൊ ഒരു കുടുംബത്തില് ഭർത്താക്കന്മാരായിരിക്കും, അതിലെ വലിയ മക്കളുണ്ടെങ്കിൽ അവരൊക്കെ യുദ്ധത്തിന് പോയി കഴിഞ്ഞ് ഇവരൊക്കെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? ആ കുടുംബം നോക്കാനായിട്ട് ആളില്ലാതെ മാറും. അങ്ങനെ വരുമ്പോ അവിടുത്തെ കുട്ടികളായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, അവരെ സംരക്ഷിക്കാനും അവരെ രക്ഷിക്കാനും മുതിർന്നവരില്ലാത്തത് കൊണ്ട് ഇവരൊക്കെ എന്ത് സംഭവിക്കും? ഇവരൊക്കെ നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നത്. ഇവരൊക്കെ ദുഷിച്ചു പോകുമെന്ന് ആര് പറയാണ്? അർജുനൻ ഭഗവാനോട് പറയാണ്. ന ചൈതാദിക്മകതരന്നോ ഗരീയോ യഥോ ജയേമ യതിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ സ്ഥേവ സ്ഥിതാ പ്രമുഖേതാർത്ഥരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നത് ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ഇത് 2-ാം അധ്യായത്തിൽ വരുന്നതാണ്, ഇവിടെ പറഞ്ഞതാണ്. അപ്പൊ അതായത് ഇവരെ ജയിക്കുന്നതോ അവരാൽ തോൽക്കുക. അപ്പൊ അർജുനൻ ഇതൊക്കെ കൂടി ആലോചിച്ചിട്ട് എന്ത് ചെയ്യണം എന്നൊരവസ്ഥ ഒന്നും മനസ്സിലാകുന്നില്ല. എന്താണ് തീരുമാനം എടുക്കേണ്ടെന്ന് അർജുനൻ അറിയുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ്, ഇവരെ കൊണ്ട് തോൽക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ ഇവരെ ജയിക്കുന്നതാണോ നല്ലത്, എന്താന്ന് അർജുനന് മനസ്സിലാകുന്നില്ല. ഇവരെ കൊന്നിട്ട് നമുക്ക് ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. യുദ്ധത്തിന് ഇപ്പൊ എല്ലാവരും മുന്നിൽ നിൽക്കാണ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ആർക്ക് മനസ്സിലാവുന്നില്ല. അർജുനന് ഒരു തീരുമാനം എടുക്കാനായിട്ട് ഇവിടെ സാധിക്കുന്നില്ല. അപ്പൊ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്ത പ്രതികരണങ്ങൾ പറയാണ് ഇവിടെ. ഫസ്റ്റത്തെ ധൃതരാഷ്ട്രം എന്താണ്? ധൃതരാഷ്ട്രം ഇങ്ങനെ ആ യുദ്ധഭൂമിയിൽ എന്താണ് നടക്കുന്നത്, സ്വന്തം മക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് ആര് നിൽക്കുന്നത്? ധൃതരാഷ്ട്രം നിൽക്കുന്നത്. രണ്ടാമത്തേതാരാണ്? അർജുനന് ആ യുദ്ധഭൂമിയില് സ്വന്തം ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കുടുംബക്കാരൊക്കെ കണ്ടപ്പോ അവരോട് യുദ്ധം ചെയ്യാൻ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ വിഷമിച്ച് നിൽക്കാണ്. പക്ഷെ ദുര്യോധനൻ എന്താണ്? ഏതെങ്കിലും വിധത്തില് ഇവരെ തോൽപ്പിച്ച് രാജ്യം നേടണം എന്ന് മാത്രമാണ് ആര് ചിന്തിക്കുന്നത്? ദുര്യോധനൻ ചിന്തിക്കുന്നത്. അപ്പൊ ഒരേ സ്ഥലത്ത് ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള നമ്മളുടെ പ്രതികരണങ്ങളാണ് പറയുന്നത്. അഹോ മത്തബഹത് പാപം അഹോ ബത്തമഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാച്യ സുഖലോഭേന ഹന്തും സ്വജനമുത്യതാഹ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ അർജുനൻ ചിന്തിക്കാണ്, എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുകയോ. അത്രയും വലിയൊരു തെറ്റ് ചെയ്യാനാണ് ആര് പുറപ്പെട്ടത്? അർജുനൻ പുറപ്പെട്ടതെന്ന് അർജുനൻ ചിന്തിക്കുകയാണ്. അർജുനൻ സ്വന്തമായിട്ട് ഈ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസ്, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അർജുന സ്വന്തമായിട്ട് തീരുമാനിക്കുകയാണ് അല്ലെ. കാരണം എന്തൊരു മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെടാൻ പോയത്. രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുകയോ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്.
യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യോസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പോ ഇവരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായിട്ട് നിൽക്കുന്ന എന്നെ അവർ കൊന്നോട്ടെ, എന്നാലും ഞാൻ അവരായിട്ട് യുദ്ധം ചെയ്യാനില്ല എന്ന് ആര് തീരുമാനിക്കാണ് ഇവിടെ? അർജുനൻ തീരുമാനിക്കുകയാണ്. കാരണം അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം എങ്ങനെയാണ്? യുദ്ധം ചെയ്യുക. അപ്പൊ അതില് യുദ്ധത്തിന് കുറെ റൂളുകൾ ഉണ്ട്. നമ്മൾ രാത്രി ആയി കഴിഞ്ഞ് യുദ്ധം ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ നിരായുധനായിട്ട് ആയുധം കയ്യിലില്ലാത്ത സമയത്ത് അവരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ നിയമമുണ്ട്. പക്ഷെ അർജുനൻ പറയാണ്, ഞാൻ അങ്ങനെ ആയുധം കയ്യിൽ ഇല്ലാതിരിക്കുന്ന സമയത്ത് അവരെന്നെ ഉപദ്രവിച്ചോട്ടെ, അവരെന്നെ കൊന്നോട്ടെ, എന്നാലും വിരോധമില്ല. പക്ഷെ ഞാൻ ആരോട് യുദ്ധം ചെയ്യാൻ തയ്യാറല്ല? ധൃതരാഷ്ട്രപുത്രന്മാരോട് യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറല്ല. അവര് എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോട്ടെ, നമുക്ക് അവരായിട്ട് യുദ്ധത്തിന് നിൽക്കണ്ടെന്നാണ് ഇവിടെ ആര് ലാസ്റ്റ് തീരുമാനിക്കുന്നു? അർജുനൻ തീരുമാനിക്കാണ്. അപ്പൊ സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ ഇത് ആരോടാ പറയുന്നത്? ധൃതരാഷ്ട്രനോട് പറയാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് ചെയ്യാണ്? അർജുനൻ തന്റെ ഗാണ്ഡീവം വില്ല്, അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? ഗാണ്ഡീവം. അത് താഴെ വെച്ചിട്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ദുഃഖിതനായിട്ട് തേരിലിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ ഇതിൽ പറയാണ്. അർജുനൻ വിജയിക്കും എന്നുള്ളതിന്റെ കാരണം പറയുന്നത്, ഒന്ന് കുരുക്ഷേത്ര ഭൂമി, ധർമ്മഭൂമിയാണത്. പിന്നെ ദിവ്യമായിട്ടുള്ള രഥം. അർജുനന്റെ രഥം എന്ന് പറഞ്ഞാൽ വെള്ളക്കുതിരകളെ പൂട്ടിയ രഥമാണ്. ആ രഥത്തിന്റെ പ്രത്യേകത അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണ്. അത് 3 ലോകങ്ങളെ കീഴടക്കാനായിട്ടുള്ള ഒരു രഥമാണ്. അതുകൊണ്ട് അർജുനന് വിജയം ഉണ്ടാകുന്നാണ് പറയുന്നത്. പിന്നെ കപിധ്വജ, അർജുനന്റെ ആ രഥത്തിന്റെ മുകളിൽ ഒരു കൊടിയും ഒരു അടയാളം കാണുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഹനുമാൻ സ്വാമിയുടെ ഒരു പിക്ചർ അവിടെ കാണുന്നുണ്ട്. അപ്പൊ ആ ഹനുമാൻ എന്തിന്റെ ലക്ഷണമാണ് പറയുന്നത്? വിജയത്തിന്റെ ലക്ഷണമാണ്. ഹനുമാന്റെ ആ കൊടിയടയാളം അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണം. പിന്നെ ശംഖനാദങ്ങൾ, ദിവ്യ ശംഖുകളാണ് അർജുനന്റെ കൃഷ്ണന്റെ ഒക്കെ. ആ ശംഖനാദം എന്തിന്റെ ലക്ഷണമാണ്? വിജയത്തിന്റെ ലക്ഷണമാണ്. പിന്നെ അർജുനന്റെ വില്ല് ഗാണ്ഡീവം. പിന്നെ തെക്ത ജീവിത, ഇവിടെ ദുര്യോധന ഒരു ശ്ലോകം പറയുന്നുണ്ട്, എന്റെ വിജയത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ബലിയർപ്പിക്കാൻ വന്നവരെന്നാ പറയുന്നത്. അതായത് ദുര്യോധന ആ പറയുന്നത് അവരൊക്കെ മരിക്കും, അവരൊക്കെ കൊല്ലപ്പെടും എന്നാണ് പറയുന്നത്. അത് ആർക്ക് ഗുണമായിട്ടാണ് പറയുന്നത്? ഫേവർ ആവാണത് അർജുനന് ഫേവർ ആവാണ് വരുന്നത്. പിന്നെ ഇത് നടക്കുന്നത് മോക്ഷത ഏകാദശിയുടെ ദിവസമാണ്. പിന്നെ ഭഗവാനാണ് ആരുടെ കൂടെ ഉള്ളത്? അർജുനന്റെ കൂടെ ഉള്ളത്. അപ്പൊ ഭഗവാൻ എവിടെയുണ്ട്? അവിടെ ആരുണ്ടാവും? ലക്ഷ്മി ദേവി ഉണ്ടാവും. അപ്പൊ ഭഗവാനുള്ള സ്ഥലത്ത് ഭാഗ്യദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവി ഉണ്ടാവും. അതും ആരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്? അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. പിന്നെ ഭഗവത്ഗീത നൽകുന്ന വിദ്യ, നാം ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാന്റെ സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ഇന്ദ്രിയങ്ങളും തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവർത്തികൾ ഒന്ന് തന്നെയായിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. എങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താമെന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. ഇത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെ എത്തും. അപ്പൊ നമ്മൾ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരം കൊണ്ടല്ല നമ്മൾ ആരും പ്രവർത്തിക്കുന്നത്, നമ്മളെ ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മളെ മനസ്സും ബുദ്ധിയും നമ്മൾ എപ്പോഴും എന്തിലേക്ക് വെക്കണം? ഭഗവാന്റെ കാര്യങ്ങൾക്കായിട്ട് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? നമ്മൾ നല്ല രീതിയിൽ നമ്മളുടെ നല്ല ചിന്തകൾ വരും, പോസിറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളെ പ്രവർത്തികളും എങ്ങനെ വരാണ്? നമ്മളെ ശരീരം പ്രവർത്തിക്കുന്നതും ആ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവബോധം തന്നെ മാറാണ്, നമ്മളെ ഒരു ബോധം മാറാണ്. അപ്പൊ നമുക്ക് ഭഗവാന്റെ ഒരു സ്മരണ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ സെയിം ആയിരിക്കും, പക്ഷെ എന്താണ് അതിലെ ഒരു ഭഗവാന്റെ ഒരു കാരുണ്യം അതിലെപ്പോഴും ഉണ്ടാകും. അപ്പൊ പിന്നെ ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് പറയണം. അപ്പൊ നമ്മൾ പറഞ്ഞു, സ്ലൈഡ് വിട്ടുണ്ടായിരുന്നില്ല ശ്ലോകം, ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച്. അപ്പൊ അതൊരു കഥയാണ്. 1-ാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയുന്നതാണ്. സമയം 7 മണിയാണ്, 7:07 അല്ലേ? പറയണോ? അത് ഞാൻ വേഗം ഒന്ന് ഓടിച്ചു പറയട്ടെ. ഹരേ കൃഷ്ണ, സമയം ഉണ്ടാവോ? ആരും ഒന്നും പറയുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. ശരി, ഹരേ കൃഷ്ണ. താങ്ക് യു ഗുരുജി. അപ്പൊ ഇതൊരു കഥയാണ്. നമ്മൾ പറഞ്ഞു തരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, സുശർമ്മൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണന്റെ കഥയാണ്. ആ സുശർമ്മൻ എന്ന് പറഞ്ഞ ബ്രാഹ്മണൻ വേദജ്ഞാനം ഇല്ലാത്തവനായിരുന്നു. ബ്രാഹ്മണനായിട്ടാണ് ജനിച്ചത്, പക്ഷെ എങ്കിലും
വേദത്തിന്റെ ഒരു ജ്ഞാനം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. വളരെ ക്രൂരനായിരുന്നു. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ സുശർമൻ. ദാനം നൽകിയില്ല, ഭഗവാന്റെ നാമം ഉച്ചരിക്കില്ല. അതായത് പറയാൻ വേണ്ടിയിട്ടുള്ള യാതൊരു സദ്ഗുണങ്ങളും ആർക്കുണ്ടായിരുന്നില്ല. ഈ സുശർമൻ എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാഹ്മണന് ഉണ്ടായിരുന്നില്ല. ഇലകൾ വിറ്റാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. കിട്ടുന്ന പണം മുഴുവൻ മദ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. കിട്ടുന്നത് മുഴുവനും അങ്ങനത്തെ, അതായത് നല്ലതായിട്ട് പറയാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ യാതൊന്നും ഇല്ല. അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു സുശർമൻ. അങ്ങനെ ഒരു ദിവസം ഇലകൾ ശേഖരിക്കാനായിട്ട് തോട്ടത്തിൽ പോയപ്പോ പാമ്പ് കടിയേറ്റ് മരിക്കുകയാണ് ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും ചെയ്ത പാപത്തിന്റെ ഫലമായിട്ട് എവിടെയാണ് പോകുക? നരകങ്ങളിലായിരിക്കും പോകുക. നരകങ്ങളിൽ പോയിട്ട് കാലങ്ങളോളം ശിക്ഷ അനുഭവിച്ചു. അതിനുശേഷം ഒരു കാളയായിട്ട് അടുത്തൊരു ജന്മം എടുക്കാണ്. ആ കാളയെ അതിന്റെ യജമാനൻ എന്താ ചെയ്യുന്നത്? കുറെ ഭാരം ചുമക്കാനുള്ള പണികൾ ചെയ്യിക്കുകയാണ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അപ്പൊ സുശർമൻ കാളയായിട്ട് ജനിക്കുകയാണ് ആ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ട്. അങ്ങനെ ഒരു ദിവസം ഈ കാള ജോലി ഭാരം സഹിക്കാൻ പറ്റാതെ തളർന്നു വീണാണ്. അപ്പൊ തളർന്നു വീണിട്ട് ആ ഭാഗത്ത് കൂടി നിന്ന് ആളുകൾക്ക് സഹതാപം തോന്നാണ് ഈ കാളയുടെ അടുത്ത്. അപ്പൊ അവരെല്ലാവരും എന്തത് പറയാണ്, ഈ ആളുകള് അവരുടെ അനുഗ്രഹങ്ങൾ ഈ കാളയിൽ ചൊരിയാണ് ചെയ്യണത്. കാരണം അത്രയും അവശതയായിട്ട് ഈ കാള കിടക്കുന്നത് കണ്ടപ്പോ അവര് പറയാണ്, ഞാൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന്. അങ്ങനെ അവിടെ കൂടി നിന്ന് ഓരോരുത്തരും പറയാണ്. അതിലൊരു വേശ്യാസ്ത്രീ ഉണ്ടായിരുന്നു. അവരും പറയാണ്, ഞാനും എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം ആർക്ക് കിട്ടിക്കോട്ടെ? ഈ കാളയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന്. പക്ഷെ ഈ കാള ചത്തുപോയി. അങ്ങനെ ഈ കാള ചത്തുപോയിട്ട് വീണ്ടും നമുക്കറിയാം നരകത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോ മൃത്യുദേവനായിട്ടുള്ള യമരാജൻ പറയാണ്, നിനക്ക് അടുത്ത ജന്മം നിനക്ക് കിട്ടാണ്. നിന്റെ എല്ലാ പാപങ്ങളും പോയി നീക്ക് ബ്രാഹ്മണനായിട്ട് തന്നെ നീ വീണ്ടും ജനിക്കാണ്. നിന്റെ ജന്മം, നിന്റെ പാപമെല്ലാം നീങ്ങി നീ ഒരു ഉയർന്ന കുലത്തിൽ ജനിക്കാനായിട്ട് പോകാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ബ്രാഹ്മണനായിട്ട് ആ കാള ജനിക്കാണ്. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോ പറയാണ്, കാരണം ആ കാളയ്ക്ക് അറിയാം, കാളനോട് പറയാണ്, നിനക്ക് ഒരു വേശ്യാ സ്ത്രീയുടെ അനുഗ്രഹം കൊണ്ട് നിന്റെ എല്ലാ പൂർവ്വജന്മത്തിൽ ചെയ്ത നിന്റെ എല്ലാ പാപങ്ങളും ഇല്ലാണ്ടായി എന്ന് പറയണം. അപ്പൊ പിന്നത്തെ ജന്മം ബ്രാഹ്മണനായിട്ട് വരുമ്പോ ഈ പൂർവ്വജന്മത്തിലെ കാര്യങ്ങൾ, കാരണം ഈ കുറെ പുണ്യങ്ങൾ കിട്ടിയപ്പോ പൂർവ്വജന്മത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ആർക്ക് വന്നു? ഈ ബ്രാഹ്മണന് വന്നു. അപ്പൊ ഈ ബ്രാഹ്മണൻ ചിന്തിക്കാണ്, എന്തുകൊണ്ട് ബാക്കി എല്ലാവരും നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ ഈ ഒരു വേശ്യാ സ്ത്രീയുടെ എന്താണ് ഒരു പുണ്യം കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ സ്ത്രീയെ അന്വേഷിച്ചു പോകാണ്. അങ്ങനെ ആ സ്ത്രീയുടെ വീട്ടിലെത്തും. ആ സ്ത്രീയോട് ചോദിക്കുമ്പോ ആ സ്ത്രീ പറയാണ്, എനിക്കൊന്നും അറിയില്ല, പക്ഷെ എന്റെ വീട്ടില് കൂട്ടില് ഒരു തത്തയുണ്ട്. ആ തത്ത ഡെയിലി എന്തോ ചൊല്ലുന്നത് കേൾക്കാറുണ്ട്. അത് കേട്ട് എനിക്ക് എന്തോ ഒരു മാറ്റം എനിക്ക് ഫീൽ ചെയ്യാറുണ്ടെന്ന് പറയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് ആ തത്തയോട് ചോദിക്കുമ്പോ ആ തത്ത പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ആ തത്ത ഒരു ആശ്രമത്തിലുള്ള തത്തയായിരുന്നു. ആ ആശ്രമത്തില് അവിടെയുള്ള സന്യാസിമാര് അവിടുത്തെ കുട്ടികൾക്ക് ഡെയിലി ഭഗവത്ഗീത 1-ാം അധ്യായം ചൊല്ലിക്കൊടുക്കുന്നത് ഈ തത്ത ഡെയിലി കേൾക്കാറുണ്ട്. അപ്പൊ അത് കേട്ട് ഈ തത്ത പഠിക്കാണ്. പക്ഷെ അതിനുശേഷം ഈ തത്തയെ ഒരു കള്ളൻ കട്ടെടുത്ത് ഈ സ്ത്രീക്ക് വിറ്റു. അങ്ങനെ ഇവിടെ വരാണ് ചെയ്യുന്നത്. പക്ഷെ അത് അവിടെ ഡെയിലി പഠിച്ച കാരണം കൊണ്ട് ഇവിടെ വന്നിട്ടും ഈ തത്ത എന്ത് ചെയ്യാണ്? ഡെയിലി ഭഗവത്ഗീത ശ്ലോകങ്ങള് 1-ാമത്തെ അധ്യായത്തിന്റെ അത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പൊ അത് ചൊല്ലുന്നത് ആര് കേൾക്കാണ്? ഈ സ്ത്രീ കേൾക്കാണ്. അങ്ങനെ ആ സ്ത്രീ കേൾക്കുമ്പോ ആ സ്ത്രീക്കും പരിശുദ്ധി ഉണ്ടാകുന്നു. അതാണ് ആ സ്ത്രീക്ക് വന്ന വ്യത്യാസം. അപ്പൊ ഈ സുശർമന് ഇത് കേട്ടപ്പോഴാണ് മനസ്സിലാവുന്നത്, 1-ാം അധ്യായത്തിന്റെ ആ ശ്ലോകം വായിക്കുന്നതിന്റെ, ഭഗവത്ഗീത വായിക്കുന്നതിന്റെ ഒരു പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാക്കി. ഇത് കേട്ട ആ സുശർമൻ എന്താണ്, ഇതുകൊണ്ട് പ്രചോദനം നേടിയിട്ട് 1-ാം അധ്യായം പഠിച്ച് മുക്തി നേടാനായിട്ട് ആർക്ക് സാധിച്ചു? ഈ സുശർമൻ എന്ന് പറഞ്ഞ ഈ ബ്രാഹ്മണനായിട്ട് ജനിച്ച ഈ വ്യക്തിക്ക് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും പ്രാധാന്യം നമുക്ക് എന്തിനു കൊടുക്കുന്നുണ്ട്? ഭഗവത്ഗീത ഓരോ അധ്യായത്തിന്റെ ശ്രവണത്തിനുണ്ട്. അതേപോലെ തന്നെ ഭഗവത്ഗീത വായിക്കുന്നതും കേൾക്കുന്നതും ഒരേപോലെ മഹാത്മ്യമുള്ളതാണ്, പുണ്യമുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഓരോ ദിവസം ഓരോ അധ്യായം നമുക്ക് വായിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് ഭഗവാന്റെ വാണിയാണ് എന്ന് നമുക്ക് പറയാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ